السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. نشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد وصل على جميع الأنبياء والمرسلين ومن اقتدى بهديهم إلى يوم الدين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله كان عليكم رقيبا. صدق الله مولانا العلي العظيم، صدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. بلغ العلا بكماله، كشف الضجى بجماله، حسنت جميع خصاله، صلوا عليه وآله، اللهم صل وسلم وبارك عليه وعلى آله. يا صاحب الوقت في جبهتي تحت نعالكم، أغيض بحكم نيابة أنكم كافها يا عين صواب كفيت، حميم عين سين قاف حميت. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت هيلتي أدركني. آمين يا رب السماء يا الله، يا أهل بدر إنكم خص الله، إياكم بمراتب عند الله، فلقد أتينا بابكم رضي الله أنكم وخلصنا بهم يا الله. سمادر نرايا سادات كل بندد نرايا മാന്യ സഹോദരങ്ങളെ, മുതഅല്ലിം സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ. ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസായി അല്ലാഹു ഏറ്റെടുക്കുമാറാകട്ടെ. ജീവിതത്തിൽ ചെയ്തു പോയ സർവ പാപങ്ങളും ദോഷങ്ങളും അവൻ്റെ കൃപ കൊണ്ട്, അവൻ്റെ നോട്ടം കൊണ്ട്, റഹ്മത്ത് കൊണ്ട് നമുക്കും നമ്മുടെ മാതാപിതാക്കൾ, അബാവും മഹാത്തും അസാസിതത്തും എല്ലാവരിലുമുള്ള ചെറുതും വലുതുമായ പാപങ്ങൾ അല്ലാഹു പുറത്തു തന്നു സൃഷ്ടജീവിതം അല്ലാഹു സന്തോഷമാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയ മുഴുവൻ മാതാപിതാക്കൾ, കുടുംബങ്ങൾ, ബന്ധുമിത്രാദികൾ, സ്ഥാപന സഹകാരികൾ അല്ലാഹു പുറത്ത് ഖബർ സ്വർഗമാക്കി കൊടുക്കുമാറാവട്ടെ. മഹാനായ നൂറുൽ ഉലമ, താജുൽ ഉലമ, സയ്യിദ് മുഹമ്മദ് ഉമർ ഫാറൂഖുൽ ബുഖാരി, ത്വാഹുല്ലഹുദൽ തങ്ങളടക്കമുള്ള സർവമഹത്തുക്കളുടെ ദറജ അല്ലാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധ റമദാനിന്റെ വളരെ പവിത്രതയുള്ള രാത്രികളിൽ ഒന്നാണ് 25-ാം രാവിലെ. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹാ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആദ്യത്തെ രണ്ട് പത്തിൽ ഉള്ളതിനേക്കാളും കുറച്ചുകൂടി അവസാനത്തെ പത്തിൽ വിശേഷിച്ച് ഒറ്റവിട്ട രാത്രികളിലുണ്ട് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധാരാളം ഇബാദത്തിന് വേണ്ടി, അല്ലാഹുവിലേക്കുള്ള ലയനത്തിന് വേണ്ടി സമയം കണ്ടെത്തിയിരുന്നു.
ദോഷങ്ങളും പാപങ്ങളും വന്നു ചേരാത്ത നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അരമുറുക്കി രാവും പകലും അവർ ഹയാത്താക്കിയിട്ടുണ്ടെങ്കിൽ ഓരോ സെക്കൻഡിലെന്നോണം ദോഷങ്ങളും പാപങ്ങളും ചെയ്തു പോകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഹയാത്താക്കുന്ന രാത്രികളിലും പകലുകളിലും നമ്മുടെ ദുആയിലുമുള്ള എല്ലാ ഖബൂലിയത്തും അല്ലാഹുവിന്റെ ഭാഗത്ത് എഴുതിയാൽ മാത്രമേ നമ്മൾ രക്ഷപ്പെടുന്നുള്ളൂ. അല്ലാഹു തആല ആ നിലക്ക് മുഴുവൻ പാപങ്ങളും പുറത്തു തന്ന് അവൻ പൊരുത്തപ്പെട്ട മുത്തഖികളിൽ ചേർക്കുന്ന ഒരു ആത്മീയ മജ്ലിസായി ഷെയ്ഖുനായുടെ തിരുമുറ്റത്തുള്ള ഈ മജ്ലിസിനെ അല്ലാഹു ഖബൂൽ ചെയ്യുമാറാവട്ടെ. മഹത്തുക്കൾ, മഹാന്മാരായ സ്വാലിഹീങ്ങൾ, മഹാനായ ഇമാം നവമി റളിയല്ലാഹു അൻഹു തആല പറഞ്ഞതുപോലെ മഹത്തുക്കളെ ചാരത്ത് നിന്ന് നാം ദിക്ര ചൊല്ലുമ്പോൾ, സ്വലാത്ത് ചൊല്ലുമ്പോൾ, ദുആ ചെയ്യുമ്പോൾ അവരും നമ്മോടൊപ്പം ആ ഖബറിൽ ഇരുന്ന് ആ ദുആയിലും ദിക്റിലും അവർ നമ്മോടൊപ്പം ചേരുന്നുണ്ട് എന്ന് ഇമാം നവമി റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധുക്കളായ നമ്മളൊക്കെ പാപികളാണ്. മഹാനായ അബ്ദുല്ലാഹി യാഫി തങ്ങൾ പറഞ്ഞതുപോലെ വലം ലബുക ഫിൽ ഔലാദി ഇല്ലാ ഹസാനതുൻ വഫാറാ കരീമൻ കാന ഖബ്ലു കരീമാ. നല്ല നല്ല വലിയ വലിയ തഖ്വയുള്ള ഈമാനുള്ള മുത്തുമാണിക്യങ്ങൾ, ഇബാദത്തിന് സമയം കണ്ടെത്തിയവർ, തഖ്വയുള്ള മുത്തഖിയങ്ങൾ, അവരൊക്കെ കഴിഞ്ഞുപോയി മുൻകാലങ്ങളിൽ. ഇനി ഇവിടെ ബാക്കിയായിട്ടുള്ളത് എന്നെ പോലെയുള്ള ചണ്ടി ചവറുകളാണെന്ന് വലിയ മഹാനായ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവസ്ഥ നമുക്ക് ഓർക്കാൻ മാത്രമേ ഉള്ളൂ. എങ്കിലും ഒരു വിശ്വാസം നമുക്കുള്ളത്, മഹാനായ നൂറുൽ ഉലമയെ പോലെയുള്ള മഹത്തുക്കൾ അന്തിയിറങ്ങുന്ന മണ്ണിൽ വന്ന് അവരെ മുന്നിൽ നിന്ന് അല്ലാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തുമ്പോൾ ആ സ്വാലിഹീങ്ങളെ വറക്കത്തുകൊണ്ട് അല്ലാഹു നമ്മുടെ ദുആയിന് ഉത്തരം നൽകുമാറാവട്ടെ. സദാത്തുക്കൾ, മുത്തുനബിയുടെ ചോരയുള്ള അഹ്ലുബൈത്ത്, ഉലമാക്കൾ, ആ മഹത്തുക്കളുടെ മുന്നിൽ നിന്ന് കൈനീട്ടുമ്പോഴുള്ള ഇജാബത്ത് അല്ലാഹു നമുക്ക് നൽകുമാറാവട്ടെ. ബിജാഹി നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി കൂടുതൽ നീട്ടിക്കൊണ്ട് പോവാതെ ഇൻഷാ അല്ലാഹ് നമുക്ക് പെട്ടെന്ന് ദുആ ചെയ്ത് തിരിയണം. മഴ ഒരു വിഷയം അല്ല, ചില സ്ഥലത്തൊക്കെ പോയാൽ പരിപാടിയുടെ സുഖത്തിന് വേണ്ടി മഴയില്ലാതിരിക്കാൻ വേറെക്കാൻ പറയും. ചിലപ്പോൾ മഴ പെയ്യുന്നതും ഒരു ഗുണമാണ്. ഇവിടെ മഴ പെയ്യൽ ഗുണമാണ്, കാരണം മഴ പെയ്യുമ്പോൾ ആർക്കും മഴ കൊള്ളാണ്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ വന്നിരിക്കാലോ. അപ്പൊ നമ്മളെ സദസ് ഒന്ന് റാഹത്താവും. അപ്പൊ ചില സ്ഥലങ്ങളിൽ മഴ ഹയറാവും, ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ മഴ വേണ്ട എന്ന് പറയുന്നത്. ഇവിടെ മഴ ഹയറാവും, ആരും മഴ കൊള്ളരുത്. അതിനു മുമ്പ് മഴ കൊള്ളാത്ത ഇടങ്ങളിലേക്ക് അവർ വന്നിരിക്കണം, അത് നല്ലതാണ്. അപ്പോ ആ ഏറ്റവും പിറകിലിരിക്കുന്ന ആൾക്കാർക്ക് ഒന്നും ബുദ്ധിമുട്ടില്ലെങ്കിൽ നമ്മൾ ആ ബെഞ്ച് വെച്ചെടുത്തിരിക്കുന്ന ആൾക്കാർ ഒന്ന് എഴുന്നേറ്റ് നിൽക്കും. ബിസ്മില്ല, ഇതിവിടെ ഇങ്ങോട്ട് വന്നിരുന്നാലും നല്ല സന്തോഷം. ഇവിടെ ഒരുപാട് കസാരമാക്കി എല്ലാ ആൾക്കാരും ഒന്നും എണീക്കും. ബിസ്മില്ല, ഏറ്റവും പിറകിലിരിക്കുന്ന ആൾക്കാർ അവിടെ ഉള്ള ആൾക്കാരാണ്. ബിസ്മില്ല, ഒന്നെണീറ്റാക്കി. ഇവിടെ ഒരുപാട് കസാരുണ്ട്, ഒന്ന് എണീറ്റോളിങ്ങൾ. ബിസ്മില്ല, ഒരു നല്ലൊരു രാവ് ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ അല്ലേ ഒരു സന്തോഷമല്ലേ. എന്തല്ലേ ഒരുപാട് സൗകര്യങ്ങൾ നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാകുമ്പോൾ അത് നമ്മൾ ഇൻഷാല്ല പൂർത്തീകരിച്ച് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോയിരിക്കാം. അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ, അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ഒരൽപ്പം ദിക്ർ നമുക്ക് ചൊല്ലി, ഒരൽപ്പം ഇൻഷാല്ല സ്വലാത്ത് ചൊല്ലി, മഹാന്മാരെ തവസ്സുലാക്കി നമുക്ക് ദുആ ചെയ്യണം. അല്ലാഹു നമ്മുടെ എല്ലാ ദുആകളും ഇജാബത്തുള്ളതായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഒന്ന് ഇങ്ങോട്ട് വരും. അൽഹംദുലില്ലാ, അല്ലാഹു തആല എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. അതൊരു ഉഷാർ കുറവുണ്ടല്ലോ, ഒന്ന് എഴുന്നേറ്റ് എല്ലാവരും. ഒരു രണ്ട് മിനിറ്റ് നമ്മൾ ഉഷാറാക്കൊണ്ട് വിഷമില്ല അല്ലേ, ഒന്ന് ഉഷാറ് വരണം. നമുക്ക് നല്ല റാഹത്തിൽ ദ്വാരക്കാലം വിഷമില്ല ചെല്ലിക്കോ. സലാം
يا حبيب سلام عليكم صلوات الله عليكم نتواصل بالحباب والبطو للمستطاب والنبي ثم الصحابة فعصى دوام مجابا يا نبي يا رسول سلام الله صلوات الله أعظم الزوجات قدرا كتلكت منه أمرا خطبت أحمد بكرا شبابا يا نبي صلوا عليه يا رسول سلام عليكم يا حبيب اللهم يا رب سيدتنا بيبي خديجة الكبرى سيدتنا بيبي خديجة الكبرى رضي الله عنها يدماصم فاطمة زهر بطول يدماصم رقية بيبي يدماصم صفية بيبي يدماصم نال مذهب الإمام البرمجنايا إمام مالك رضي الله عنه يدماصم خديجة الكبرى رضي الله عنه يدماصم عيسى بيبي رضي الله عنه يدماصم متنبي يدمجن سيدنا علي بن أبي طالب رضي الله മഹാന ബദറുടെ മാസം പോരാ ഈജിപ്തിലെ വലിയ ലോക പ്രശസ്തയായ ഉമ്മ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ദുആ ചെയ്യിപ്പിച്ച ഉമ്മ സയ്യിദത്തു നബി ബി നഫീസത്തുൽ മിസ്ലിയ റളിയല്ലാഹു അൻഹ എന്റെ സഹോദരങ്ങളെ തിരൂരങ്ങാടി ബാബുസ്താദ് അല്ലാഹു ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ ഒരിക്കൽ പറയണ്ടായി മക്കത്ത് പോകാനാണോ ഇഷ്ടം അതല്ല ഡയറക്റ്റ് മദീനത്ത് പോകാനോ ഇഷ്ടോ നമ്മൾ പറയും ആരംഭ റസൂലുള്ളാഹി തങ്ങൾക്ക് നേരിട്ട് പോകാനാ ഇഷ്ടം എന്ന് നമ്മൾ പറയല്ലോ അങ്ങനെയാണല്ലോ അതിന്റെ ഒരു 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 അദബ് അപ്പൊ ബാബു ഉസ്താദ് പറയാണ് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീന വലിയ മഹത്വമുള്ള നാട് തന്നെയാണ് പക്ഷേ പോകുമ്പോൾ ആദ്യം നിങ്ങൾ മക്കയിൽ പോയി കാണേണ്ട ഒരാളെ കണ്ടിട്ട് നിങ്ങൾ മദീനത്ത് പോവാണെങ്കിൽ ആരംഭ റസൂലുള്ളാഹി തങ്ങൾ രണ്ട് കയ്യും നീട്ടി നിങ്ങൾ സ്വീകരിക്കും ആ ഒരു സന്തോഷം മുസ്തനബിക്ക് വല്ലാതെയുള്ള സന്തോഷം ആരാണത് മക്കയിലുള്ളത് ജന്നത്തുൽ മഅല്ലയിലുള്ള സയ്യിദത്തുന ബീവി ഖദീജത്തുൽ കുബ്ര ഉമ്മയുടെ സ്നേഹം ആ ഉമ്മയുടെ പൊരുത്തം നമുക്കൊക്കെ അല്ലാഹു നൽകട്ടെ ലഖദ് റസിഖ്തു ഹുബ്ബഹാ വഅഹിബ്ബു മൻ യുഹിബ്ബുഹാ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ഞാൻ എന്റെ പ്രിയപ്പെട്ട ഖദീജ ബീവിയെ ഇഷ്ടപ്പെടുന്നു നിങ്ങളൊക്കെ ഇഷ്ടപ്പെടണം നിങ്ങളൊക്കെ സ്നേഹിച്ചോളി ആരെ ഖദീജത്തുൽ കുബ്ര ഒരു ഭാര്യയെ കുറിച്ച് ഒരു ഭർത്താവ് പറയോ സഹോദരങ്ങളെ സാധാരണ ഭാര്യ അല്ല സാധാരണ ഭർത്താവല്ല ലോകത്തിന്റെ ഉമ്മ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല നിശ്ചിത സമയത്തിന്റെ ഉള്ളിൽ നമ്മുടെ പ്രാർത്ഥനാ സമ്മേളനം തീരേണ്ടതുണ്ട് എന്നാലും ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ഈ ചെല്ലുന്ന മദഹ് ജന്നത്തുൽ മഅല്ലയിൽ കൊണ്ടുപോയി അടിച്ച് ആ ഒരു മദഹ് സ്നേഹം തിരിച്ചിങ്ങട്ട് നമ്മുടെ ഈ നഗരിയിൽ കിട്ടണം ആ ഉമ്മയുടെ മദഹ് കൊണ്ട് ചോദിച്ചാൽ അല്ലാഹു തരാതിരിക്കില്ല
അല്ലാഹു തആല ഒരു സലാമ ലോകത്തൊരു പെണ്ണിന് പറഞ്ഞുവെച്ചിട്ടുണ്ടെങ്കിൽ ആരും റസൂലുള്ളാഹി തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ സയ്യിദത്തുന ബിബി ഖദീജത്തുൽ കുബ്ര ചരിത്രം നമുക്കറിയാലോ. അല്ലാഹുവിന്റെ സലാമ പറഞ്ഞു കേട്ടപ്പോ ജിബിരീലിന് ഒരു ആഗ്രഹം, എന്റെ ഒരു സലാമും കൂടി ഖദീജ ബീവിക്ക് പറയണോ. ചരിത്രങ്ങളൊക്കെ നമുക്ക് ധാരാളം അറിയും. ആ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ സഹോദരങ്ങളെ, ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു രണ്ട് മിനിറ്റ് നിൽക്കുന്നതിനെ കൊണ്ട് പ്രശ്നമില്ലല്ലോ, നിങ്ങളെ സദസ് ഇങ്ങോട്ട് കിട്ടട്ടെ എന്ന് കരുതി. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇങ്ങനെ സ്നേഹിച്ചൊരു ഉമ്മ, എന്തൊരു സ്നേഹമാണ് ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ. ഞാൻ ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ നിങ്ങളോട്, വല്ലാത്തൊരു സ്നേഹം. ആരംഭ റസൂലുള്ളാഹി തങ്ങൾ വിശുദ്ധമായ കഅബ ശരീഫിന്റെ മുറ്റത്ത് ചെന്ന് കഅബ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അബൂ ജഹലും റുത്ബത്തും ശൈബത്തും ആ കഅബയുടെ തിരുമുറ്റത്തിരുന്ന് മുത്തുനബി തവാഫ് ചെയ്യുന്നത് കണ്ണ് കണ്ടപ്പോ കണ്ണിലിങ്ങനെ ചൊറിച്ചൽ വന്നു. മുഹമ്മദ് ഞങ്ങളെ മുമ്പെന്ന് ഇത്രയും ഡീസന്റ് ആയി തവാഫ് ചെയ്യേ. അബൂ ജഹൽ പറഞ്ഞു, ആർക്കാണ് ആ മുഹമ്മദിനെ പിടിച്ചു വലുക്കാൻ ധൈര്യമുള്ളത്? ഒരു ആരംഭ റസൂലുള്ളാഹി തങ്ങളെ പിടിച്ചു വലുക്കാൻ ആർക്ക് കഴിയുമെന്ന് പറഞ്ഞപ്പോ അത്രത്തോളം നീചമായ മനസ്സിന്റെ ഉടമയായ ഒരു മനുഷ്യൻ പറഞ്ഞു, ഞാനത് ചെയ്തോളാം, ഞാനത് ചെയ്തോളാം. തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് പോയി മുത്തുനബിയുടെ കാല് പിടിച്ചിങ്ങ് വിളിച്ചപ്പോ അല്ലാഹുവിന്റെ ഹബീബിന്റെ തലയടിച്ച് മതാഫിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ് കിടക്കുന്നു. ആ മതാഫിൽ വീണ് കിടക്കുന്ന റസൂലുള്ളാഹി തങ്ങളെ കാല് പിടിച്ച് തവാഫ് ഇങ്ങനെ വട്ടം കറക്കിയിട്ട് ചെയ്തിട്ട് അതൊക്കെ കണ്ട് സഹിച്ച ഉമ്മ സയ്യിദത്തുന ബിബി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി തങ്ങളെ ചീത്ത വിളിച്ചു, കല്ലെടുത്തെറിഞ്ഞു, റസൂലുള്ളാഹി തങ്ങളെ മർദ്ദിച്ചു. ഖദീജ ബിബി ഉമ്മ പറഞ്ഞു, മുത്തുനബിയെ നിങ്ങൾക്കൊന്നും സംഭവിക്കൂല, നിങ്ങൾ സാധുക്കളെ കൂടെ അല്ലേ, നിങ്ങൾ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുന്നവരല്ലേ, പാവപ്പെട്ടവരെ കണ്ണുനീരൊപ്പുന്ന നിങ്ങളെ അല്ലാഹു നിങ്ങളെ ഹായിബാക്കൂല, അമ്മ നിങ്ങളെ രക്ഷപ്പെടുത്തും. അത്ര സ്നേഹം കൊടുത്ത ഖദീജ ബിബി ഉമ്മ റളിയല്ലാഹു അൻഹ. എന്നാൽ നിങ്ങൾക്കറിയോ വിശുദ്ധമായ മക്ക എന്ന് പറയുന്ന ഏറ്റവും വലിയ ആ രാജ്യം മുത്തുനബിയുടെ കൈവെള്ളയിൽ വന്നപ്പോ മക്കം ഫത്ഹ് സംഭവിച്ചപ്പോ ആ മക്കം ഫത്ഹിന് ശേഷം ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടില് കെട്ടിയത്, റസൂലുള്ളാഹി തങ്ങൾ വീടുണ്ടാക്കിയത് ജന്നത്തുൽ മുഅല്ലയിൽ ഖദീജ ബീവി ഉമ്മ കിടന്നുറങ്ങുന്ന ഖബറിന്റെ തൊട്ടടുത്ത് ചെറിയൊരു ടെന്റ് കെട്ടി. ആ ടെന്റ് കെട്ടിയിട്ട് ഖദീജ ബീവി ഉമ്മാന്റെ അടുത്ത് പോയിട്ട് പറയും, ഖദീജ ഇന്ന് മക്കം ഫത്ഹാണ്, ഈ ഒരു സന്തോഷം കാണാൻ നീ ഇല്ലാതെ ആയി പോയല്ലോ ഖദീജ. മുഹമ്മദുർ റസൂലുള്ളാഹി ഒരു ദിവസം റസൂലുള്ളാഹി തങ്ങൾ മക്കം ഫത്ഹിന് ശേഷം തവാഫ് ചെയ്യാൻ വേണ്ടി വന്നു. വിശുദ്ധ ഹറമിലെത്തി തവാഫ് ചെയ്യുന്ന സമയം, ഓരോ തവാഫും ചെയ്യുന്ന സമയത്ത് റസൂലുള്ളാഹി തങ്ങൾ നോക്കുന്നത് എവിടേക്കാണ്? ജന്നത്തുൽ മഅല്ലയിൽ കിടക്കുന്ന ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ ഭാഗത്തേക്ക് നോക്കിയിട്ട് അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നു, ഖദീജ ഇന്ന് മക്ക സ്വതന്ത്രമായിരിക്കുകയാണ്, ഞാൻ സ്വതന്ത്രനായിക്കൊണ്ട് സന്തോഷത്തോടെ തവാഫ് ചെയ്യുമ്പോ എന്റെ ഈ ഒരു തവാഫ് കാണാനെങ്കിലും നീ എന്റെ കൂടെ ഇല്ലല്ലോ ഖദീജ. മുഹമ്മദുർ റസൂലുള്ളാഹി ഓ മുത്തുനബിന്റെ കല്യാണം നടക്കുക, ഖദീജ ബിയുമായുള്ള കല്യാണം നടക്കുക റസൂലുള്ളാഹി തങ്ങൾ. ആ കല്യാണ വീട്ടിലേക്ക് അതാ കയറി വരുന്ന ഒരു പ്രായമുള്ള ഉമ്മ. ആ ഉമ്മ കയറി വന്നു. കയറി വന്ന ഉടനെ തന്നെ റസൂലുള്ളാഹി തങ്ങൾ കയറി ആ ഉമ്മയെ സ്വീകരിച്ചു, കെട്ടിപ്പിടിച്ചു സന്തോഷത്തോടെ. ഉമ്മ ഇങ്ങനെ വല്ലാതെ സ്വീകരിക്കുന്നത് കാണുന്നു റസൂലുള്ളാഹി തങ്ങളുടെ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ. ആരാണ് വന്നത്? മറ്റാരുമല്ല, വന്ന ഭാര്യ, വന്ന സഹോദരി ബഹുമാനപ്പെട്ട സയ്യിദത്തുന ഹലീമത്തു സഅദിയ. ആരംഭ റസൂലുള്ളാഹി തങ്ങളെ ചുണ്ടുകൊണ്ട് മുലപ്പാൽ ഊമ്പി കുടിക്കാൻ കൊടുത്ത ഉമ്മ, അവിടുത്തെ ഷറഫാക്കപ്പെട്ട ചുണ്ട് വെക്കാൻ മാറിടം കൊടുത്ത ഉമ്മ ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ.
ആ ഹലീമ ബീവി റസൂലുള്ളാഹി തങ്ങളുടെ കല്യാണ ദിവസം വീട്ടിലേക്ക് കയറി വന്നത് ഖദീജ ബീവി കണ്ടപ്പോ മുത്തുനബിക്ക് മുലപ്പാൽ കൊടുത്ത ഹലീമത്തു സാദിയ കല്യാണ സൽക്കാരത്തിന് പങ്കെടുത്ത് തിരിച്ചു പോകുമ്പോ അള്ളാഹിന്റെ ഹബീബിന്റെ ഭാര്യ ഖദീജ ബീവി ഉമ്മ പറഞ്ഞു, ഓ ഹലീമത്തു സാദിയ ബീവി ഉമ്മ പോകല്ല പോകല്ല, എന്റെ വക ചെറിയൊരു സമ്മാനം നിങ്ങൾക്ക്, എന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് മുലപ്പാൽ കൊടുത്ത ഹലീമ ബീവി 40 ഒട്ടകത്തെ സമ്മാനം ായി പറഞ്ഞേക്കുന്നു. സയ്യിദത്തുന ബീവി ഖദീജത്തുൽ കുബ്ര മാനൂഹ ഖദ ആഫഖതുഹു പറഞ്ഞു, എന്ന് പറയുന്ന വലിയ പണ്ഡിതന്റെ കിതാബു ശിഫാ എന്ന് പറയുന്ന ഗ്രന്ഥം ഞാൻ നോക്കി വായിച്ചപ്പോൾ എന്റെ മനസ്സിൽ വല്ലാത്തൊരാശ, എനിക്ക് പ്രിയപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണണം, അരമ്പ റസൂലുള്ളാഹി തങ്ങളെ കാണണം, ശറഫുള്ള മുഖമൊന്ന് കാണണം. ബഹുമാനപ്പെട്ട മഹാനവർകൾ ആശിച്ചപ്പോ
ബഹുമാനപ്പെട്ടവർ പറയാണ് 1000 ഫാത്തിഹ ഫാത്തിമ ബിവിന്റെ പേരിൽ ഓതി, 1000 ഫാത്തിഹ ആയിഷ ബീവിയുടെ പേരിൽ ഓതി, 1000 ഫാത്തിഹ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ ആ മഹദിയുടെ മൂന്നാളെ പേരിലും 1000 ഫാത്തിഹ വീതം ഓതി കിടന്നുറങ്ങിയപ്പോ ആ ഇരുട്ടിന്റെ യാമങ്ങളിൽ വെളിച്ചത്തിന്റെ വലിയ പ്രകാശ ഗോപുരമായി എനിക്ക് കാണാൻ സാധിച്ചു മുഹമ്മദ് റസൂലുള്ളാഹി. തങ്ങളിലേക്ക് എത്താൻ ഏറ്റവും നല്ല മാർഗം എന്ന് മഹാനവരുകൾ നമ്മെ പഠിപ്പിക്കുന്നു. അല്ലാഹു തആല ഉമ്മാത്തുൽ മുഅ്മിനീങ്ങളിലൂടെ മുത്തുനബിയിലേക്ക് അല്ലാഹുവിലേക്കുള്ള മടക്കത്തിലുള്ള മജ്ലിസായി ഇതിനെ അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. എന്റെ സഹോദരങ്ങളെ, ദിക്റിലേക്ക് പ്രവേശിക്കാം. ഞാൻ എന്റെ സംസാരം ചുരുക്കട്ടെ. സുഹൃത്തുക്കളെ, ഒരൊറ്റൊരു കാര്യം മാത്രം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. നാം എല്ലാവരും തൗബ ചെയ്ത് സൃഷ്ട ജീവിതം അവന്റെ പൊരുത്തത്തിലും സന്തോഷത്തിലും ആക്കാൻ മെനക്കെട്ട് വന്നവരാണ്. ജീവിതത്തിൽ തെറ്റ് ചെയ്യാത്തവർ വളരെ കുറവാണ്. പാപങ്ങൾ വന്നു പോകുന്നു, സാഹചര്യം അങ്ങനെയൊക്കെയും അനുകൂലമായി എല്ലാ നിലക്കും പ്രതികൂലമായും വരുന്ന സമയത്ത് തെറ്റിലേക്ക് വഴുതി വീഴുന്നു. പാപങ്ങൾ മുഴുവനും പുറത്തു തരേണ്ടവൻ അല്ലാഹുവാണ് ചോദിക്കാം. പക്ഷേ ആ തൗബയ്ക്ക് ശേഷം ആ ഒരു ജീവിതം മറ്റൊരു നന്മയിലേക്ക് കൊണ്ടുവരാൻ, സൃഷ്ട ജീവിതം ഇനി തെറ്റിലേക്ക് ഇല്ല, ഇനി തിന്മയിലേക്ക് ഇല്ല, എന്റെ മനസ്സുകൊണ്ട് മറ്റൊരാളെ ഞാൻ വെറുപ്പിക്കില്ല, എന്റെ മനസ്സുകൊണ്ട് മറ്റൊരാളോട് ഞാൻ വെറുപ്പ് പ്രകടിപ്പിക്കില്ല, ഒരാളോടും ഞാൻ എന്റെ മനസ്സിൽ ഹസദ് വെക്കില്ല, ഞാൻ എന്റെ നാവ് കൊണ്ട് കളവ് പറയില്ല, ഞാൻ എന്റെ നാവ് കൊണ്ട് കമ്മാടിത്തരം പറയില്ല, ആലിമീങ്ങളെ ഞാൻ എന്റെ നാവ് കൊണ്ട് ചീത്ത പറയില്ല, കുടുംബങ്ങളെ ഞാൻ ഐക്യപ്പെടുത്തുന്നു, ഇനി എന്റെ കുടുംബ ജീവിതത്തിൽ സ്നേഹം മാത്രമേ ഞാൻ വിളമ്പുന്നുള്ളൂ. ഈ ഒരു പ്രഖ്യാപനത്തിലൂടെ തിരിച്ചു പോയാൽ മാത്രമേ നമ്മുടെ ഈ ആത്മീയതയ്ക്ക് ശുദ്ധത വരുന്നുള്ളൂ. അല്ലാഹു നന്നാക്കി തരുമാറാവട്ടെ. കഴിഞ്ഞ കാല ജീവിതങ്ങളൊന്നും മറന്നു കളയുക, അള്ളാഹുവിന്റെ മുമ്പിൽ തുറന്ന് സമ്മതിക്കുക. നേരത്തെ ബാക്കബി ഉസ്താദ് ഓർമ്മപ്പെടുത്തിയതുപോലെ ചെയ്തു പോയ തെറ്റിൽ നിന്ന് മാറി നിൽക്കുക. ചെയ്തു പോയ തെറ്റിൽ അള്ളാഹുവിലേക്ക് നേരെ മടങ്ങുന്ന ഖേദപ്രകടനം യാഥാർത്ഥ്യമാകുന്ന രൂപത്തിൽ അവനിലേക്ക് മടക്കി വെക്കുക. ചെറിയൊരു തമാശക്കുള്ള ഒരു ഖേദപ്രകടനമാക്കി വീണ്ടും തെറ്റിലേക്ക് പോകുന്ന ഒരു സൂചന നിന്റെ മനസ്സിലും എന്റെ മനസ്സിലും വരുന്നുണ്ടെങ്കിൽ ആ തൗബക്ക് പ്രസക്തി ഇല്ല. അതാണ് അല്ലാഹു തആല പറയുന്നത്, നീ ഏതേത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും നീ ഏത് പാറക്കെട്ടിന്റെ അപ്പുറത്തു പോയി, മതിൽക്കെട്ടുകൾക്കപ്പുറത്തു പോയി, നീ എന്ത് തമ്മാടിത്തരം ചെയ്താലും എന്ത് തോന്നിവാസം ചെയ്താലും നിന്റെ ബാപ്പ കാണുന്നില്ല എന്ന് കരുതി, നിന്റെ ഉസ്താദ് കാണുന്നില്ല എന്ന് കരുതി, നിന്റെ ഉമ്മ കാണുന്നില്ല എന്ന് കരുതി, നിന്റെ കൂട്ടുകാർ അറിയുന്നില്ലെന്ന് കരുതി, നീ തോന്നിവാസങ്ങളും തമ്മാടിത്തരങ്ങളും ചെയ്യുമ്പോ ഒരു കാര്യം നീ മനസ്സിലാക്കണം, ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. ഏറ്റവും വലിയ ക്യാമറ സിസ്റ്റം, ഏറ്റവും വലിയ റഡാർ സിസ്റ്റം, നിന്റെ എല്ലാ ദൃശ്യങ്ങളും ഒപ്പിയെടുക്കുന്ന CCTV ഉള്ള ദൃശ്യം ഈ പരിസരങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുമ്പോ അല്ലാഹു പറയുന്നു, ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. അല്ലാഹു കാണുന്നവനാണ്, രേഖപ്പെടുത്തുന്നവനാണ്, എഴുതുന്നവരാണ്, രേഖപ്പെടുത്തുന്നവരാണ്. സഹോദരങ്ങളെ, സമയത്തിന്റെ കുറവുപാലും ഞാൻ ചുരുക്കട്ടെ. അങ്ങനെ കാര്യങ്ങൾ അറിയുന്ന റബ്ബിനെ സംബന്ധിച്ചിടത്തോളം റഖീബിന്റെ ആവശ്യമുണ്ടോ, അതീദിന്റെ ആവശ്യമുണ്ടോ, ഓരോ മലക്കിനെ കൊണ്ടും എഴുതിക്കേണ്ട ആവശ്യമുണ്ടോ? അറിയുന്ന രാജാവ് മുഴുവനും അറിയുന്നവനാണെങ്കിൽ അവനക്ക് തന്നെ വെളിപ്പെടുത്തിയ പോരെ? ഒരിക്കലുമല്ലല്ലോ. ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തിയുള്ള ഒരു ആയത്താണ് ഞാൻ ഓതുന്നത്, യൗമ തഷഹദു അർജുലുഹു ബിമാ കാനൂ യക്സിബൂൻ. നാവ് കൊണ്ട്
ഫിത്തന പറയുന്ന കാലമല്ല. പറയട്ടെ സഹോദരങ്ങളെ, നാവിന് സീല് വെച്ചിട്ട് നിന്റെ ഓരോ അവയവങ്ങളെ കൊണ്ട് മാഹറത്തിൽ അതാ സാക്ഷി പറയിക്കുന്നൊരു ദിവസം വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ തെറ്റ് ചെയ്യുന്നവരായി ഈ കാലഘട്ടത്തിലെ സമുദായം മാറിപ്പോകുന്നോ എന്ന് ചിന്തിക്കുകയാണ്. ഇന്ന് രാവിലെ എന്റെ സുഹൃത്ത് അതാ സോഷ്യൽ മീഡിയ തുറന്ന് കാണിച്ചു തരുന്ന സമയത്ത് മഹാന്മാരായ പണ്ഡിതന്മാരെ കുറിച്ച്, സാദാത്തുക്കളെ കുറിച്ച്, ഔലിയാക്കളെ കുറിച്ച് ഒരു മലയാളിക്കും പറയാൻ പറ്റാത്ത ഭാഷയിൽ വിശുദ്ധ റമദാനിലും അവന്റെ അവയവങ്ങളും കയ്യും കാലും അതിന് അതാ നാളാഹൃത്തിലേക്ക് സാക്ഷി പറയുന്ന രൂപത്തിൽ ഫിത്തനക്ക് വേണ്ടി ചലിപ്പിക്കുമ്പോ നീ ചെയ്ത മുഴുവൻ തെറ്റിന്റെയും കേട് ഒരു സിസ്റ്റമാറ്റിക്കായ ലൈബ്രറി പുസ്തകം പോലെ നിന്റെ കയ്യിലേക്ക് തരുന്ന സമയത്ത് മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ. ഒരു ദിവസം ഞാൻ നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഡ്രൈവർ പോലീസ് എന്റെ വണ്ടിക്ക് കൈ നീട്ടി. എന്റെ വണ്ടിയുടെ ഡ്രൈവർ വേഗം പോയി, പോലീസിന്റെ അടുത്ത് പോയി. അദ്ദേഹം വേഗം തിരിച്ചു വന്നു. പോയപ്പോ തന്നെ എന്തോ ഇവിടെ നേർച്ചാക്കിയതുപോലെ പോക്കറ്റിൽ നിന്ന് ഒരു പൈസ എടുത്തു കൊടുത്ത് തിരിച്ചു പോകും. ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം? അതൊന്നുമില്ല, ഓവർ സ്പീഡാണ്. അപ്പൊ സാധാരണ ഡ്രൈവർമാർ വിളിച്ചാൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് എന്തെങ്കിലും പറയുന്നുണ്ട്, ഇതൊന്നും പറഞ്ഞുകൂടേനോ? അപ്പൊ ഇയാള് പറയാൻ എന്തോ പറയാനാണ് ഇഷ്ടമല്ലേ? ഒന്നും പറയാൻ പറ്റില്ല. കാരണം പോലീസും സംസാരിക്കുന്നില്ല, ഒരാളും സംസാരിക്കുന്നില്ല. നമ്മളെ ഡ്രൈവറെ നേരെ വിളിച്ചുകൊണ്ട് പോയി അയാൾക്ക് ലാപ്ടോപ്പ് തുറന്ന് കാണിച്ചു. ലാപ്ടോപ്പ് പ്ലേ ചെയ്തപ്പോ കാണുന്നത് നമ്മളെ ഡ്രൈവർ ഉഷാറായിട്ട് വണ്ടി ഓടിച്ചു വരികയാണ്. എന്റെ വണ്ടി തന്നെയാണ്, മൂപ്പർ തന്നെയാണ് ഡ്രൈവർ. സ്പീഡ് കാണിച്ചു കാണിച്ചു. ഞാനല്ല സാറേ, അത് വേറെ വണ്ടിയാന്ന് പറയാൻ കഴിയില്ല. ഞാൻ 90 പോയില്ല, ഞാൻ 60 വന്നിട്ടുള്ളൂ എന്ന് പറയാൻ കഴിയില്ല. ഇത് നമ്മളെ ട്രാക്കിലല്ല, അപ്പുറത്തെ ട്രാക്കിലാന്നും പറയാൻ പറ്റൂല. ഈ എല്ലാം ഇവിടെ എല്ലാം ഒപ്പിയെടുത്താണ് വെച്ചിട്ടുണ്ട്. ഒന്നും ഒരു അഡ്ജസ്റ്റ്മെന്റ് പറയാൻ കഴിയില്ല. മൂപ്പർ പറയാം, പോലീസ് തന്നെ ഒന്നും പറയുന്നില്ല. ഇത് കാണിച്ചിട്ട് മൂപ്പർ പറയാം ഫൈൻ അടിച്ചു പോയിക്കോളി എന്ത് പറയാന്. കൃത്യമായി അവിടെ പിടിക്കപ്പെട്ടു പോയി. ഒരു ചലനവും മാറ്റങ്ങളും ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. 1000 കൊടുത്തു അല്ലെങ്കിൽ 2000 കൊടുത്തു, റെസീറ്റ് മുറിച്ചു പോയി. ഇതിപ്പോ നടന്നുകൊടുക്കുന്ന അവസ്ഥയാണെങ്കിൽ അല്ല എന്ന് പറഞ്ഞു CCTV ഉണ്ട് ചുറ്റുഭാഗത്തൊക്കെ ശ്രദ്ധിച്ചോളൂ. ഞാൻ നിങ്ങൾ അനക്കങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇപ്പൊ കുറിച്ച് അതൊന്നും നിങ്ങൾക്ക് തരൂല, അതിന്റെ മെമ്മറി ഇപ്പൊ തരൂല. ആഹ്റത്തിൽ അത് വലിയൊരു മെമ്മറി കാർഡായി ഒരു പുസ്തക രൂപത്തിൽ നിങ്ങളെ കയ്യിലേക്ക് തരും. ഞാനല്ല പഠിച്ചവനെ ആ തെറി വിളിച്ചത്, ഞാനല്ല അല്ല ആ പരിശുദ്ധാത്മാവിനെ കുറിച്ച് അങ്ങനെ എഴുതിയത്, ഞാനല്ല റബ്ബേ ആ വിശുദ്ധമായ പള്ളിയുടെ ഉള്ളിൽ ചെരുപ്പിട്ട് കയറിയത്, എന്റെ കൂടെ വേറെ ആരുണ്ടായിരുന്നു. ഒന്നും പറയാൻ പറ്റൂല. പാപപ്പെട്ട മുഅ്മിനീങ്ങളാകുന്ന മുത്തഖീങ്ങൾ വിശുദ്ധമായ ജുമ നമസ്കാരത്തിന് വരുമ്പോ ഞാനല്ല തടഞ്ഞത് പറയാൻ കഴിയൂല. ലിപ്തമാക്കപ്പെട്ടു പോയി. ഏത് സ്ഥലത്ത് വെച്ചാണ്, ഏത് ദിവസമാണ്, ഏത് തോന്നിവാസമാണ് നീ ചെയ്തത്, അവിടെ ഒന്നും പറയാനില്ല. പോലീസിന്റെ അടുത്ത് 1000 കൊടുത്താൽ നമ്മൾ രക്ഷപ്പെട്ടു പോയി. എന്നാൽ സഹോദരങ്ങളെ, ആഹ്റത്തിൽ ഈ കിതാബ് തരുമ്പോ പഠിച്ചവനോട് പോലീസിന് 1000 കൊടുത്തത്, അള്ളാഹുവിനോട് പഠിച്ചവൻ നിങ്ങൾക്ക് 100,000 തരാന്ന് പറഞ്ഞാലും അവിടെ രക്ഷപ്പെടാൻ കഴിയില്ല. 2 തരാമെന്ന് പറഞ്ഞാലും രക്ഷപ്പെടാൻ കഴിയില്ല. ഏക്കറക്കണക്കിന് സ്ഥലം എഴുതി തരാന്ന് പറഞ്ഞാലും രക്ഷപ്പെടാൻ കഴിയില്ല. بقلب سليم قال الله عز وجل سليمായ ഹൃദയം, നിഷ്കളങ്കമായ ഹൃദയം, ഒരാളോടും വെറുപ്പില്ലാത്ത, വൈരാഗ്യമില്ലാത്ത, ഫിത്നയില്ലാത്ത, ഫസാദില്ലാത്ത, സുബ്ഹാനല്ലാഹ്, കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞുപോയ രംഗം. ഒരു രാഷ്ട്രീയക്കാരന്റെ ഫോട്ടോ കൊടുത്ത്, ഒരു നീണ്ട മുടിയുള്ള ഒരു രാഷ്ട്രീയക്കാരന്റെ ഫോട്ടോ കൊടുത്ത്, തൊട്ടിപ്പുറത്ത് ശൈഖുനായുടെ ഫോട്ടോ കൊടുത്ത് അടിക്കുറിപ്പ് എഴുതുന്നത് ഏതെങ്കിലും മറ്റു മതവിശ്വാസിയോ നിരീശ്വരവാദിയോ അല്ല.
സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളെ, നമുക്ക് മരിക്കണം. നമ്മുടെ കൈയും നമ്മുടെ നാവും നമ്മുടെ അവയവങ്ങളും അല്ലാഹുവിനോ അവൻ പൊരുത്തപ്പെടുന്ന അനിമീങ്ങൾക്കോ സാദാത്തുക്കൾക്കോ അവന്റെ ശിഹാറുകൾക്കെതിരെയാകുന്ന ഒരു പ്രവർത്തനങ്ങളും നമ്മുടെ ശരീരം കൊണ്ട്, നമ്മുടെ ആത്മാവ് കൊണ്ട്, നമ്മുടെ അവയവങ്ങൾ കൊണ്ട് ഇനി ഇല്ല എന്നൊരു പ്രതിജ്ഞ ഈ നമ്മുടെ സദസ്സിലുണ്ടാവണം. അങ്ങനെ ഒരു തിരിച്ചിൽ, മഹാന്മാർക്കെതിരെ ഞാൻ തിരിയില്ല എന്നൊരു ബോധം നമ്മുടെ ഉള്ളിലെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങ് വരണം. ഇനി ഞാൻ തെറ്റിലേക്കില്ല, തിന്മയിലേക്കില്ല, തോന്നിവാസങ്ങളിലേക്കില്ല, ഹറാമുകളിലേക്കില്ല. നീ തന്ന ഹൃദയം നിനക്ക് വേണ്ടി മാത്രം, നീ തന്ന കരം നിനക്ക് വേണ്ടി മാത്രം, നീ തന്ന കയ്യ് നിന്നിലേക്ക് ഉയർത്താൻ മാത്രം, നീ തന്ന കാല് നീ ഇഷ്ടപ്പെടുന്ന ഇടങ്ങളിലേക്ക് നടക്കാൻ മാത്രം, നീ തന്ന സമ്പത്ത് നീ ഇഷ്ടപ്പെടുന്നതിലേക്ക് ചെലവഴിക്കാൻ മാത്രം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ഓരോ ഭാര്യമാരും വരുന്ന സമയത്ത് ആ ഭാര്യമാർക്കൊക്കെ വീട് വെച്ചു കൊടുത്തു. ബഹുമാനപ്പെട്ട ഹാരിസത്ത് ബിൻ ഉമാൻ റളിയല്ലാഹു അൻഹു അവസാനം റസൂലുള്ളാഹി തങ്ങളുടെ മകള് ഫാത്തിമ ബിവിന്റെ വീട് കുറച്ച് ദൂരെ ആയപ്പോ ഫാത്തിമ ബിവിന്റെ വീടും കൂടെ തൊട്ടടുത്ത് കിട്ടണമെന്ന് റസൂലുള്ളാഹി ആശിച്ചപ്പോ ഇത്രയും വീട് വിട്ടുകൊടുത്ത ഹാരിസത്ത് ബിൻ ഉമാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, നബിയേ ഈ വീടും കൂടെ ഞാൻ വിട്ടുതരാം, അതും കൂടെ ഫാത്തിമാക്ക് കൊടുത്തേക്കുകയും. അള്ളാന്റെ ഹബീബ് പറഞ്ഞു, വേണ്ട മോനെ, എത്ര വീടാ നിങ്ങൾ വിട്ടു തന്നത്, ഈ കാണുന്ന വീടൊക്കെ നിങ്ങൾ വിട്ടു തന്നതല്ലേ, വേണ്ട വേണ്ട വേണ്ടെന്ന് റസൂലുള്ള പറഞ്ഞപ്പോ ഹാരിസത്ത് ബിൻ ഉമാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞത്, ഇന്നമാ അന വ മാലി ലില്ലാഹി വലി റസൂലിഹി. തങ്ങൾ പറയുകയാണ്, നബിയേ ഞാനും എന്റെ സമ്പത്തും, ഞാനും എന്റെ സമ്പത്തും എന്റെ മുതലും, ഇന്നമാ അനവം അലീ ലില്ലാഹി വലി റസൂലിഹി, എന്റെ റബ്ബിനും എന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുമുള്ളതാണ് നബിയേ. നമ്മുടെ സമ്പത്ത് അവൻ പൊരുത്തപ്പെട്ട മാർഗത്തിൽ ചെലവഴിക്കുന്നവനാകണം, നമ്മുടെ ശരീരം അവൻ പൊരുത്തപ്പെട്ട മാർഗത്തിൽ ചെലവഴിക്കുന്ന ഇടങ്ങളിലേക്ക് വെക്കണം. അല്ലാഹു അവന്റെ എല്ലാ പൊരുത്തവും നോട്ടവും നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിന്റെ മേഖലകളിലേക്കും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ബിജാഹി നബിയിൽ മുസ്തഫ മുഹമ്മദിൻ മുമ്പൊക്കെ എങ്ങനെയുണ്ടോ ഇവിടെ നടക്കുന്ന പരിപാടി ഗൾഫിൽ കാണുക മുമ്പുണ്ടോ, ഇപ്പൊ അടുത്തു വന്നതാണ്, ഇപ്പൊ അടുത്തു വന്നതാണ് ഓൺലൈൻ. ഇതൊക്കെ അള്ളാഹു നേരത്തെ പറയാണ്, നിങ്ങളെ എല്ലാ കാര്യങ്ങളും ഞാൻ അറിയുന്നുണ്ട്. ഈ പരിപാടി അള്ള കാണുന്നുണ്ട്, ഈ അനക്കങ്ങളും അള്ളാഹു കാണുന്നുണ്ട്. നീ ചോദിക്കുമ്പോൾ നിന്റെ മനസ്സറിഞ്ഞുകൊണ്ടുള്ള ചോദ്യമാണോ, നിന്റെ തൗബ ഹൃദയത്തിൽ തട്ടിയിട്ടുള്ള തൗബയാണോ, നിന്റെ ഖേദപ്രകടനം ഞാൻ അംഗീകരിക്കണമെന്ന ഖേദപ്രകടനമാണോ, അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. സഹോദരങ്ങളെ, ദുആ തുടങ്ങാനിരിക്കുന്ന സമയം ധാരാളം സദാത്തുക്കൾ ഉലമാക്കൾ മഹാനായ ശൈഖുന നൂറുൽ ഉലമ റളിയല്ലാഹു അൻഹുവിന്റെ ഹളറത്തിൽ ഈ ഫാദിരാ സമയത്ത് മുഅ്മിനീങ്ങൾ ദുആ ചെയ്യുമ്പോൾ അല്ലാഹു ഇത് കാണുന്നു, ഇത് കേൾക്കുന്നു. ഓരോ മുഅ്മിനായ മനുഷ്യനും അവനിക്ക് എത്ര കുടുംബത്തിലെ സ്വാധീനമുണ്ട്, അവനിക്ക് എന്തെല്ലാം ആരോഗ്യം ഞാൻ കൊടുത്തിട്ടുണ്ട്, അവനിക്ക് എത്ര സമ്പത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്, അവന് എന്തിനെല്ലാം ഇത് വിനിയോഗിക്കുന്നുണ്ട്, അവൻ എന്റെ സന്തോഷത്തിന്റെ മേഖലകളിലേക്ക് കൊടുക്കുന്നുണ്ട്, ഇതൊക്കെ അല്ലാഹു തആല കാണുന്നു. അതിന് പകരം തരാനും ആ പകരം തന്നത് വീണ്ടും നന്നാക്കി തരാനും ധാരാളം ഉയർത്താനും കറകൾ മായ്ച്ചു കളഞ്ഞ് മറ്റൊരു ഹൃദയം ഫിറ്റ് ചെയ്യാനും അല്ലാഹുവിന് കഴിവുള്ളവനാണ്. ഈ സദസ്സിൽ ആ തരത്തിലുള്ള വാതായനങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ തുറക്കട്ടെ എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി. എന്റെ സഹോദരങ്ങളെ, ഇങ്ങനെ ഒരു റമദാൻ നമുക്ക് ഇനി കിട്ടിക്കോളണം എന്നില്ല, ഇങ്ങനെ ഒരു രാവ് ഇനി കിട്ടിക്കോളണം എന്നില്ല. അല്ലാഹു ഇത് അവസാന റമദാൻ ആക്കാതിരിക്കുമാറാവട്ടെ, അവസാന 25-ാം രാവാക്കാതിരിക്കുമാറാവട്ടെ. ദീർഘകാലം അല്ലാഹുവിന്റെ ദീനിന് ഹിദ്മ ചെയ്ത് ധാരാളം ഞഅമത്തുകൾ ഹരിക്കൂരി കൂട്ടാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ബിജാഹി നബിയിൽ മുസ്തഫ മുഹമ്മദിൻ
സല്ലല്ലാഹു അലൈഹി വസല്ലം സഹോദരങ്ങളെ, കഴിഞ്ഞ 21-ാം രാവിലെ എന്താണ് സഹോദരങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന വാർത്ത? ചൊക്ലിയിൽ ഒരു പ്രോഗ്രാമിന് വേണ്ടി തറാവീഹ് നിസ്കാരം കഴിഞ്ഞ് ഞാൻ സ്റ്റേജിലേക്ക് കയറാൻ പോകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ വിളിച്ചിട്ട് എന്നോട് ഫോണിൽ കരയുകയാണ്. എനിക്ക് വിഷയങ്ങൾ മനസ്സിലാവുന്നില്ല. ഞാൻ പരിപാടിയിലേക്ക് കയറാൻ പോകുന്നു, പെട്ടെന്ന് കാര്യങ്ങൾ പറയണം. ഇടറുന്ന ശബ്ദത്തോടെ പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട അളിയൻ ഷഹീർ തങ്ങൾ, അദ്ദേഹത്തിൻ്റെ അമ്മോശൻ പാണക്കാട് റഷീദ് ശിഹാബ് തങ്ങൾ മരണപ്പെട്ടു പോയി. എനിക്ക് ഒന്നും രണ്ടും തവണ വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. രോഗി അല്ല, ഹോസ്പിറ്റലിൽ കിടന്നിട്ടില്ല, ദീർഘകാലം മരുന്ന് കഴിച്ച് നടന്നിട്ടില്ല, അങ്ങനൊരു രോഗിയായി കഴിയുന്ന ആളുമല്ല, പ്രായം കൊണ്ട് കൂടുതൽ ഇല്ല, എപ്പോഴും നർമ്മം കലർന്ന ഭാഷയിൽ സംസാരിക്കുന്നു. പെട്ടെന്നൊരു രാത്രി വിളിച്ച് ഒരു നടന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ ഇരുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? സഹോദരങ്ങളെ, നോമ്പ് തുറക്കാൻ വേണ്ടി അടുത്ത കുടുംബ വീട്ടിൽ പോയി നോമ്പു തുറയിൽ പങ്കെടുത്തു. അവിടെയുള്ളവരോട് സന്തോഷം പങ്കിട്ട് നന്നായി തിന്ന് വീട്ടിലേക്ക് വന്ന് ഒരല്പസമയം ഇരുന്ന് കുടുംബങ്ങളോടൊക്കെ ഒരുമിച്ചിരുന്ന് സംസാരിച്ച് ആ മക്കളൊക്കെ ഒരുമിച്ച് കൂട്ടി സന്തോഷം പങ്കിട്ട് എനിക്ക് വിശക്കുന്നുണ്ട്, കുറച്ച് എന്തെങ്കിലും തിന്നാൻ ഇവിടുന്ന് വേണമെന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ് കട്ടൻ ചായയും കുറച്ച് ഫ്രൂട്ട്സും മാങ്ങയൊന്ന് മുറിച്ച് വെച്ച് ഞാനൊന്ന് തിന്നട്ടെ എന്ന് പറഞ്ഞ് സ്വന്തം ഭാര്യ ഫ്രൂട്ട്സും മാങ്ങയും മുറിച്ച് വെച്ച് കട്ടൻ ചായ ഉണ്ടാക്കി ടേബിളിന്റെ മേലെ വെച്ച് കുടിക്കാൻ പോകുമ്പോ എന്തോ ഒരു അസ്വസ്ഥത പോലെ തോന്നുന്നു, ഒന്ന് ഡോക്ടറടുത്തേക്ക് പോയിട്ട് വരാമെന്ന് തൊട്ടടുത്തുള്ളവർ പറഞ്ഞപ്പോ അയൽവാസികൾ വന്ന് കൂട്ടി വണ്ടിയിൽ കയറ്റിയിട്ട് ഹോസ്പിറ്റലിൽ തൊട്ട് മുറ്റത്ത് തന്നെയാണ് ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വരുന്നത്. ആത്മാവുണ്ടായിരുന്ന പ്രിയപ്പെട്ട സയ്യിദവരുടെ ആത്മാവ് മരിച്ചുപോയി, നഷ്ടപ്പെട്ടു പോയി. ഇന്നും ആ പ്രിയപ്പെട്ട ഭാര്യ പൊട്ടിക്കരയുന്നത് ഈ തീന്മേശയിൽ ഞാൻ വിളമ്പി വെച്ച ഫ്രൂട്ട്സും ചായയും കുടിക്കാൻ എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് എന്നോട് പറഞ്ഞിട്ട് ആ ചായയും ഫ്രൂട്ട്സും വിളമ്പിയിട്ട് അത് കുടിക്കാൻ തിരിച്ചു വരാതെ അല്ലാഹുവിന്റെ വിളിക്കുത്തരം ചെയ്തു പോയില്ലേ? ഇന്നും ആ ഒരു കഥയോർത്ത് പൊട്ടിക്കരയുന്നുവെങ്കിൽ അല്ലാഹു മഹാനവരുടെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. മഹാനായ സയ്യിദ് മുഹമ്മദ് ഉമർ ഫാറൂഖ് തങ്ങൾ, അങ്ങനെ ധാരാളം സദാത്തുകൾ അലിമീങ്ങൾ നമ്മോട് യാത്ര ചോദിക്കാതെ എത്ര പെട്ടെന്ന് പിരിഞ്ഞു പോയവരാണ്. അല്ലാഹുവേ, മഹാനായ അയ്യൂബ് ഖാൻ സഅദി കൊല്ലം ഈ സഅദിയുടെ തിരുമുറ്റത്ത് നിന്ന് കൊടകിലേക്ക് പോകുമ്പോ തിരിച്ചു വരാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ച് അല്ലാഹു അങ്ങോട്ടേക്ക് തിരിച്ചു വിളിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ എത്ര മുഖങ്ങളാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ജീവിക്കുന്ന കാലം നന്മ ചെയ്ത് അവന്റെ പൊരുത്തത്തിൽ ജീവിച്ച് അവന്റെ മാർഗത്തിൽ ചെലവഴിച്ച് കബറിലേക്കും ആഖിറത്തിലേക്കും സമ്പാദിച്ചവർ വിജയികളാണ്, അല്ലാത്തവർ പരാജിതരാണ്. അല്ലാഹുവേ, നീ സ്വീകരിക്കണം അല്ലാഹ്, നീ കബൂല് ചെയ്യണം അല്ലാഹ്, നീ തട്ടിക്കളയല്ല അല്ലാഹ്, ആഫിയത്തുള്ള ദീർഘായുസ് തരണേ അല്ലാഹ്, പെട്ടെന്നുള്ള മരണം നൽകല്ല അല്ലാഹ്, ആക്സിഡന്റ് മരണം നൽകല്ല അല്ലാഹ്. ഏറ്റവും വലിയ ആയുധം ദുആകൾ മാത്രമാണ്, പ്രാർത്ഥന മാത്രമാണ്. അല്ലാഹുവിന്റെ ഖവാഇ ഖദറു പോലും തട്ടി മാറ്റാൻ ദുആഇന് കഴിയുമല്ലോ. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ റഹ്മാനേ, ബിജാഹി നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു. ആരംഭ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് മഹാനായ ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്തതായി കാണാം. റളിയല്ലാഹു അൻഹു, ദുആ പെട്ടെന്ന് സ്വീകരിക്കണം അല്ലേ? പഞ്ചായത്ത് ഓഫീസിൽ നമ്മൾ ഫോം കൊണ്ടുപോയി കൊടുത്താൽ ഒന്ന് പെട്ടെന്ന് ശരിയാക്കി തന്നെ നമ്മൾ പറയും. കാലതാമസം എടുക്കല്ലേ, ഇനി പെട്ടെന്ന് ശരിയാക്കി തരണം, അവിടെ അത്രക്കും വിഷമത്തില്ല. നമ്മൾ ദുആ ചെയ്യാൻ പോവാ, ഈ ദുആ സ്വീകരിക്കൽ അല്ലാഹുവിനെ എപ്പോ വേണമെങ്കിലും ചെയ്യാം. നമ്മളൊക്കെ ആവശ്യം പെട്ടെന്നൊന്ന് സ്വീകരിച്ച് കിട്ടണം. ഈ സഅദിയുടെ തിരുമുറ്റത്ത് നിന്ന് പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ദുആ കബൂലാകണം. അങ്ങനെ ദുആ പെട്ടെന്ന് സ്വീകരിക്കാൻ രണ്ട് മാർഗങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതിൽ ഒന്ന് റഹ്മത്തിന്റെ മഴ പെയ്ത സദസ്സിൽ ദുആ ചെയ്യുക. സമ്മേളനത്തിൽ മഴ പെയ്താൽ എണീറ്റ് ഓടല്ല, അവിടെ ഒന്ന് മുറിക്കാൻ കാണിയും പറയാം ആ ദുആ കുത്തരണ്ട്.
മറ്റൊന്ന് ദുആ ചെയ്യുന്നതിന് മുമ്പ് സ്വതക്ക വാങ്ങിയിട്ട് ദുആ അരക്കാ. മൊയ്ലിയാമാരും തങ്ങന്മാരും പണിയല്ല, ആരംഭ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതാ. കളവ് പറയാത്ത നാവിന്റെ ഉടമ സത്യം മാത്രം പറഞ്ഞ് ശത്രുക്കൾ പോലും അൽ അമീൻ എന്ന് വിളിച്ചിട്ടുണ്ട്. ആ നേതാവിലൂടെ അല്ലാഹു തആല പഠിപ്പിച്ചതും അങ്ങനെ തന്നെ. ആ നേതാവ് പഠിപ്പിച്ചതും പറയുന്നു, ദുആഇന്റെ സ്വീകാര്യതക്ക് സ്വതക്ക വാങ്ങി ദുആ ചെയ്യുമ്പോ എളുപ്പത്തിൽ ഇജാബത്തുണ്ട്. മുഹമ്മദുർ റസൂലുള്ളാഹ്. സഹോദരങ്ങളെ, അല്ലാഹു നമ്മളെ എല്ലാ അമലും സ്വീകരിക്കുമാറാവട്ടെ. അതല്ലേ എത്രയാണ് സാധുക്കളായ മുതഅല്ലിമീങ്ങൾ ഇവിടെ പഠിക്കുന്നത്, എത്ര മക്കളാണ് ഇൽമ് നുകരുന്നത്. അവരൊക്കെ ഭക്ഷണം കഴിക്കുന്നു, അതെ അവർ അലക്കുന്നു, കുളിക്കുന്നു, സൗകര്യങ്ങളൊക്കെ നമ്മുടെ മഹാന്മാരായ നേതൃത്വം ചെയ്തു കൊടുക്കുന്നു. പക്ഷേ ആ സൗകര്യങ്ങളൊക്കെ നടന്നു പോകുന്ന ചെലവിലേക്ക് സാധുക്കളായ നമുക്ക് അല്ലാഹു തന്നതിൽ നിന്ന് ഒരു വിഹിതമെന്ന് മാറ്റിവെക്കുമ്പോ ഈ ഒറ്റയിട്ട രാവിലെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള രാത്രി, മഹാന്മാരായ സ്വാലിഹീങ്ങളുടെ ആത്മാവ് ഒരുമിച്ചു കൂടുന്ന രാത്രി, മാത്തുൽ മുഅ്മിനീങ്ങളെ മധുഹ ചൊല്ലിയിട്ട് അല്ലാഹുവിലേക്ക് കരമുയർത്തുന്ന സദസ്സ് രാജാവായ റബ്ബ് തട്ടാതിരിക്കട്ടെ. എന്ത് പ്രശ്നങ്ങൾ മനസ്സിൽ വെച്ച് നൽകുന്നവരുണ്ടോ അവർക്ക് അല്ലാഹു സലാമത്ത് നൽകട്ടെ. ബിജാഹി നബിയിൽ മുസ്തഫ മുഹമ്മദിൻ. ഒരഞ്ച് മിനിറ്റ് മാത്രം ആ വിഷയത്തിലേക്ക് ഞാൻ മാറ്റിവെക്കുക. നിങ്ങൾ എല്ലാവരും സഹകരിക്കണം. അല്ലാഹു രാജാവല്ലേ, അല്ലാഹു വലിയ രാജാവല്ലേ. നിങ്ങളൊന്ന് മനസ്സിൽ, ഞാനൊന്ന് പറയുന്നത് പോലെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, നിങ്ങളൊന്ന് മനസ്സിൽ ചിന്തിച്ചു നോക്കി. ഒരു സൂപ്പർ മാർക്കറ്റിലും പൈസ കൊടുത്താൽ കിട്ടാത്ത വലിയ ഹൃദയം അല്ലാഹു നമുക്ക് തന്നു. എത്ര സുന്ദരമായ ഹാർട്ട് അല്ലാഹു നമുക്ക് തന്നു. എത്ര നല്ല കിഡ്നി അല്ലാഹു നമുക്ക് തന്നു. നമുക്ക് വീടുണ്ട്, എത്ര ലക്ഷം രൂപ വിലമതിക്കുന്ന വീടാണ്. അൽഹംദുലില്ലാഹി അല്ലാഹി അൻഅമ അലൈനാ യാ റബ്ബൽ ആലമീൻ. നല്ല വാഹനമുണ്ട്, നല്ല മക്കളുണ്ട്. ഈ നിഅമത്തൊക്കെ അല്ലാഹു തന്നതാണ്. ആ അല്ലാഹു തആല തന്ന നിഅമത്ത് മുന്നിൽ കണ്ടുകൊണ്ട് അല്ലാഹുവിന്റെ നല്ല ദീനിയായ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി സാധുക്കളായ മുഅ്മിനീങ്ങളിലേക്ക് കൈ നീട്ടുമ്പോ അല്ലാഹുവിന്റെ പൊരുത്തത്തിൽ കൊടുത്താൽ അല്ലാഹ് നമ്മളെ തട്ടൂല. അല്ലാഹു ഹൈബാക്കാതിരിക്കട്ടെ, അല്ലാഹു ഹൈബാക്കാതിരിക്കട്ടെ. അല്ലാഹ്ക്കറിയാം ഓൻ എന്റെ ഇൽമു പഠിക്കുന്ന മുതാലിങ്ങൾക്കാ കൊടുക്കത്, പിന്നെ ഒരു ബർക്കത്തും വേണ്ട എന്ന് അല്ലാഹ് ചിന്തിക്കൂലല്ലോ. മുഅ്മിനീങ്ങളെ, ഈ പാവപ്പെട്ട സദസ്സിൽ മുഅ്മിനീങ്ങളോട് ചോദിക്കുമ്പോ ഈ ഒറ്റയിട്ട രാവിലെ ലൈലത്തുൽ ഖദറും പ്രതീക്ഷിച്ച് എന്റെ വിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ മാസം 6666 ആയത്തുകളുള്ള ഓരോ ആയത്തിന്റെ അളവും വെച്ചുകൊണ്ട് ഈ ഒരു സദഖ നൽകുന്ന മുഅ്മിനായ മനുഷ്യന് അല്ലാഹ് കൊടുക്കാൻ വിചാരിച്ചാൽ അവന്റെ ഖസാന വിശാലമാണ്. നിന്റെ ഖജനാവിൽ നിന്ന് ഞങ്ങൾക്ക് തരണം റഹ്മാനെ, ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ. നീ അല്ലാതെ ഞങ്ങൾക്ക് തരാനില്ല. നീ പൊരുത്തപ്പെട്ട ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തരണം റഹ്മാനെ. ബിജാഹി നബിയിൽ മുസ്തഫ മുഹമ്മദിൻ. നിങ്ങൾക്കറിയോ ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് തങ്ങൾ പൊസോട്ട് തങ്ങൾ അല്ലാഹു ദർജ വർദ്ധിപ്പിക്കട്ടെ. ഒരു ദിവസം ഭക്ഷണം കഴിക്കുമ്പോ എന്നോട് പറഞ്ഞു, സ്നേഹത്തോടെ വിളിച്ചുകൊണ്ട് പറഞ്ഞു,
എനിക്ക് ഈ കാണുന്ന നിഅമത്തും ഈ സമ്പത്തും എനിക്ക് അല്ലാഹു തആല തന്നത് ആരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിൽ ചെന്ന് വല്ലുഹ വല്ലൈലി ഇദാ സജ വല്ലുഹ സൂറത്ത് ഓതിയിട്ട് റസൂലുള്ളാഹി തങ്ങളോട് പറഞ്ഞിട്ട് മുത്തുനബിയോട് എരഞ്ഞിട്ട് അല്ലാഹുവിന്റെ ഹബീബ് മനസ്സിനോട് വാങ്ങി തന്നതാ ഈ കാണുന്ന നിഅമത്തൊക്കെ അല്ലാഹു നമുക്ക് തരട്ടെ. ആ ഒരു വിശ്വാസം ഒരു മുഅ്മിനായ മനുഷ്യനുണ്ടോ? പേടിക്കേണ്ടതില്ല. അല്ലാഹു ബർക്കത്ത് തരട്ടെ. ഞാൻ ചോദിക്കട്ടെ, വിശുദ്ധമായ ഖുർആനിന്റെ ആയത്തിന്റെ അദദ് വെച്ച് പ്രശ്നങ്ങളില്ലാത്തവരുണ്ടോ? ഇന്നിപ്പോ ഞാൻ വരുന്ന സമയത്ത് ഒരാള് നഫീസത്തുൽ മിസ്രിയാബിന്റെ ആണ്ട് റമദാൻ 27 ഞാൻ ഈജിപ്തിൽ പോയപ്പോ ഒന്ന് നിയ്യത്താക്കിയതാണ് ആ ഉമ്മാമാന്റെ പേര് ആണ്ട് കഴിക്കുക. ഈ മാസത്തെ എല്ലാ മഹദികളാണ്ടും മടക്കര അൽമദീനയിൽ വെച്ച് നടത്തിയ അൽഹംദുലില്ലാഹ്. അതൊക്കെ അല്ലാഹു സ്വീകരിക്കട്ടെ. റമദാൻ 27 നഫീസ ഉമ്മാ ബീബിയുടെ വഫാത്തിന്റെ ദിവസം നഫീസത്തുൽ മിസ്രിയാബിന്റെ ആണ്ടും നാട്ടിലുള്ള മുഴുവൻ ജനങ്ങൾക്കും ഫ്രീ ആയി കുടിച്ചോറ് ഭക്ഷണ വിതരണം വലിയ ബക്കറ്റ് നിറയെ കൊടുക്കാനും തീരുമാനിച്ചു. അങ്ങനെ കഴിഞ്ഞ വർഷം മുതൽ നടത്തി വരികയാണ്. ഈ വർഷം ഇങ്ങോട്ട് വരുന്ന സമയത്ത് കഴിഞ്ഞ വർഷം അതിലേക്ക് സഹായിച്ചു ഒരാളോട് പറഞ്ഞപ്പോ അതിന്റെ പകുതി ചെലവ് മുഴുവൻ അയാൾ ഏറ്റെടുത്തു. വലിയ സംഖ്യ വരുന്നു. അയാൾ പറഞ്ഞു ഇന്ന് ഇന്ന ആളോടൊന്ന് ചോദിച്ചോളി എന്ന് പറയുന്നു. അവൻ അവരൊക്കെ വിഷമത്തിലാണെന്ന് തോന്നുന്നു. അപ്പൊ അയാൾ പറയാണ് തങ്ങളെ വിഷമം നീങ്ങണമെങ്കിൽ ഇങ്ങനെ കൊടുക്കണ്ടേ, എന്നാലല്ലേ വിഷമം നീങ്ങുള്ളൂ. വിഷമം ഉണ്ടെന്ന് നിങ്ങൾ ചോദിക്കാണ്ടിരിക്കണ്ട. അത് എന്തൊരു തീരുമാനം. അസ്വതൊക്കെ തുറദുൽബലായ എല്ലാ ബലാവും മുസീബത്തും നീങ്ങണമെങ്കിൽ നല്ലോണം കൊടുക്കണം. അല്ലാഹു നമുക്കൊക്കെ വർക്കത്തിരട്ടെ. ഒരു വിശുദ്ധമായ ഖുർആനിന്റെ ആയത്തിന്റെ അതത് വെച്ച് 6,666 രൂപ കൊടുക്കാൻ പറ്റാത്ത ആരാ നമ്മളെ കൂട്ടത്തിലുള്ള ഒരു 6,666 രൂപ എം എ ഉസ്താദിന്റെ ഹദറത്തിൽ വെച്ചിട്ട് ഈ ഒറ്റയിട്ട രാത്രി ലൈലത്തുൽ ഖദറിന്റെ എത്രയോ രാത്രിയുടെ പ്രതിഫലം കിട്ടാൻ നമ്മൾ 1,000 രാത്രിയുടെ പ്രതിഫലം നമുക്ക് 6,666 അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ഖദീജ ബിയ്യ ഉമ്മാനെ മനസ്സിൽ കണ്ടിട്ട് 1,25 ആൾക്കാർ ഒരു 6,666 പറയാൻ വെച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷാല്ലാ അവർക്ക് ദുആ ചെയ്യുന്നു സ്വീകരിക്കണേ. നീ കബൂല് ചെയ്യണേ അല്ലാ, ബറക്കത്ത് ചെയ്യണേ അല്ലാ, നിഅമത്ത് നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ. ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ, കൊയിലുകൾ, കൃഷികൾ, എന്തെല്ലാം മാനസിക പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ആത്മീയമായ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ഈമാനിന്റെ വിഷയം, ഉഖ്രവിയായ വിഷയം, എല്ലാ തലങ്ങളിലും വിശുദ്ധ ഖുർആനിന്റെ ആയത്തിന്റെ ബറക്കത്ത് കൊണ്ട് നീ ഫഖ് നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, നിഅമത്ത് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ചോദിക്കാനല്ലാതെ ഒരാൾക്കും കൊടുക്കാൻ നീ അധികാരം തന്നിട്ടില്ല. ഏറ്റവും വലിയ കൊടുക്കുന്ന രാജാവ് നീയാണ് റഹ്മാനേ. ഈ സാധുക്കളായ ഭൂമിനീകളും ഞങ്ങൾ സമീപിക്കുന്ന സമയത്ത് തരുന്ന സർവ്വഭൂമിനീകൾക്കും നീ എല്ലാ ഫതുഹും ഖദീജ ബീ റളിയല്ലാഹു അൻഹയുടെ ബർക്കത്തുകൊണ്ട് നീ നൽകണം റഹ്മാനേ. ബിജാഹി നബിയിൽ മുസ്തഫ മുഹമ്മദിൻ തുടങ്ങട്ടെ പഠിച്ചവനെ ഞാൻ ആർക്കെല്ലാം കൊടുക്കാം. ഇവിടെ തന്നെ തുടങ്ങട്ടെ. ഒരാളത് അവിടെ ആയിക്കോട്ടെ. അല്ലാഹു പറഞ്ഞു ആമീൻ പറയണം. നല്ലൊരു ദിവസം. എന്താ പേര്? കലക്ടർ. ആ കുടുംബത്തിൽപ്പെട്ട ആളാണ്. അവർക്കൊക്കെ അല്ലാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. അല്ലാഹു ശഫീഅയി കൊടുക്കട്ടെ. ഹജ്ജിന് പോകേണ്ട വഴി ഒന്നും പറയട്ടെ. ഓരോരുത്തര വിഷയങ്ങളും പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനേ. അൽഹംദുലില്ലാഹ് 25 ആള് പറഞ്ഞാ മതി. 3 ആളായി. ഇനി ആരാ പറയതാ? ഇവര് പറഞ്ഞല്ലോ. ഇവരുടെ പേരെന്താ പറഞ്ഞത്? ഇനി ആരാ പറഞ്ഞത്? ബിസ്മില്ലാ. കുട്ടികൾ ആരും ഇല്ലേ? പേര് എഴുതാൻ പറ്റി? ഈ ഭാഗത്ത് ആരാ പറയാ? ഒരു 6,666. എന്താ പേര്? സുബൈർ. കൊടുക്കട്ടെ. അവരുടെ ഖബർ അല്ലാഹു വിശാലമാക്കി കൊടുക്കട്ടെ. വിഷമങ്ങൾ അല്ലാഹു തീർത്തു കൊടുക്കട്ടെ.
ഇബ്രാഹിം അൽഹംദുലില്ലാഹ് അല്ലാഹുവേ നീ ബർക്കത്ത് കൊടുക്കണേ റഹ്മാനേ നീ നിഅമത്ത് കൊടുക്കണേ റഹ്മാനേ മുതാലിബീങ്ങളെ ഭക്ഷണത്തിന്റെ വിഷയത്തിലേക്ക് നൽകുന്നവർക്ക് നീ വലിയ ഫത്ഹ് കൊടുക്കണേ റഹ്മാനേ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് വലുതൊന്നല്ല ചെറിയ സംഖ്യയാണ് കുറേശ്ശെ കുറേശ്ശെ കൊടുത്താൽ മതി ഒന്നിച്ചു കൊടുക്കാൻ പറ്റാത്ത ആൾ കുറേശ്ശെ കുറേശ്ശെ കൊടുത്താൽ മതി എം മജീദ് അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ അല്ലാഹു നിഅമത്ത് കൊടുക്കട്ടെ എല്ലാവർക്കും ഒന്നിച്ച് നമുക്ക് ദ്വാരക്കാം ഇൻഷാല്ലാ ആ രാമീനാണ് സ്വീകരിക്കാൻ നടക്കുന്നത് അല്ലാഹു പ്രയാസങ്ങൾ അങ്ങനെ തന്നെയാണല്ലോ തീരെ ആരോ പറയാ ഇനി ആരോ ഉണ്ടോ അവിടെ ഒരാൾ പറയുന്നു എന്താ പേര് പറഞ്ഞോളൂ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ ബിസ്മില്ല ഒരാളെ ഉള്ളൂ ഒരു രണ്ടു മൂന്ന് കുട്ടികൾ അങ്ങോട്ട് വിട്ടില്ലെങ്കിൽ എളുപ്പത്തിൽ ഇനി ആരാ പറയാൻ പറ്റിയ ഈ കൂട്ടത്തിൽ ആരുണ്ടോ ഈ ടീവിന്റെ പിറകിൽ നിൽക്കുന്ന ആള് ആരുണ്ടോ ഒന്ന് പറഞ്ഞാളി ബിസ്മില്ല അല്ലാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ ഇനി ആരാ ഒരാളായി മുഹമ്മദ് എന്ന് പറയുന്ന സഹോദരൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് അഞ്ചെണ്ണം അൽഹംദുലില്ലാ അല്ലാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ അല്ലാഹു തആല നിഅമത്ത് കൊടുക്കട്ടെ കുഞ്ഞബ്ദുള്ള പൂച്ചക്കാട് അൽഹംദുലില്ലാ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ അല്ലാഹു നിഅമത്ത് ചെയ്യട്ടെ നല്ലൊരു രാത്രിയല്ലേ നല്ല രാത്രിയല്ലേ അൽഹംദുലില്ലാ വലിയ ബർക്കത്ത് ഉണ്ടാവുമല്ലോ അല്ലാഹുവേ നീ ബർക്കത്ത് കൊടുക്കണേ റഹ്മാനേ അസ്ഹാബുൽ ബദരീങ്ങൾ ബർക്കത്തുണ്ട് നീ ബർക്കത്ത് കൊടുക്കണേ റഹ്മാനേ ബദരീങ്ങളെ വാസല്ലേ അല്ലാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ വേം പറ വേം പറ സമയം കുറേ നീണ്ടു അല്ലാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ പറയണ്ടോ ഒന്ന് അങ്ങോട്ട് പോകണം ബിസ്മില്ല ആ ഭാഗത്തോട്ട് പോകണം വേഗം നമ്മള് ഒരല്പം ദിക്ര് ചൊല്ലും അതിന്റെ ഇടയിൽ പറയാൻ പറ്റിയവരൊക്കെ ഒന്ന് പറയണം എന്നിട്ട് നമുക്ക് ദുആ ചെയ്യാം ഇനി പറയാൻ ഇവിടെ ആരുമില്ലല്ലോ ഈ കൂട്ടത്തിൽ ആരുണ്ടോ പറയാൻ പറ്റിയ നിങ്ങൾ പറയാൻ പറ്റുന്നതാണോ അജയരെ ഇപ്പോഴത്തെ ഹാലി നമ്മളെ മരണപ്പെട്ടു പോയ വിദ്യാർത്ഥിയായി ഉണ്ടായിരുന്ന മർസൂഖിന്റെ ഉപ്പ അല്ലാഹുവേ നീ ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ റഹ്മാനെ ഉമ്മാക്ക് നല്ല സ്വബർ ഇട്ട് കൊടുക്കണേ റഹ്മാനെ വീട് നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ ആ കുട്ടിയുടെ പേരിൽ ഇനി നാലേ വേണ്ടു
ഒരു അഞ്ചെണ്ണം ഒന്നില്ലേ? അല്ല അല്ല, അഞ്ചെണ്ണം കൂട്ടിയാ ഒരാൾ അഞ്ചെണ്ണം പറഞ്ഞു പറഞ്ഞു എന്താ എത്ര? പതിമൂന്നും നാലും പതിനേഴ്. ഒരു മൂന്നാളും കൂടെ ഒന്ന് പറയും. ഒരു മൂന്നാളും, ഒരു മൂന്നാള് ബിസ്മില്ല. അവർ 6666 ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് പറയണം. എല്ലാ ഹൈറാണ്. ആരാ പറയാ ബിസ്മില്ല? ആരംഭ റസൂലുള്ളാഹി തങ്ങളുടെ പേര്, ഖദീജ ബിവിന്റെ പേര്. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മൾ വേഗം ദുആ ചെയ്യാം ഇൻഷാഅല്ലാഹ്. ആരെങ്കിലുമുണ്ടോ ഒന്ന് പറയാൻ പറ്റിയ, എഴുന്നേറ്റ് ഒന്ന് പറയാൻ പറ്റിയ ആരെങ്കിലുമുണ്ടോ? അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ബിസ്മില്ല. ആരാ പറഞ്ഞു? പറഞ്ഞോളി പറഞ്ഞോളി. ബിസ്മില്ല. അല്ലാഹു തആല ബർക്കത്ത് കൊടുക്കട്ടെ, നല്ല ബർക്കത്ത്. കടങ്ങൾ കിട്ടി കൊടുക്കണേ റഹ്മാനെ, നിന്റെ വിശുദ്ധമായ ഈ രാത്രിയിൽ അവരെ നൽകുന്നു, നീ വാരി കോരി കൊടുക്കണേ. ബാപ്പ അടുത്ത് മരണപ്പെട്ടു പോയി, അല്ലാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ഇനി രണ്ടാളും കൂടെ പറഞ്ഞാൽ മതി അല്ലേ? ആരാ രണ്ടാളൊന്ന് പൂർത്തീകരിക്കാം. ഒരു രണ്ടാള് ഖദീജ ബീവിനെ നിയതാക്കിയിട്ട് ബിസ്മില്ല. ഒരു രണ്ടാള് പറയും അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരു രണ്ടാള് അല്ലാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. ബിസ്മില്ല. രണ്ടാള്. ഇനി ആരുണ്ടോ ഇവിടെ? ഈ ഭാഗത്താരിലുണ്ടോ പറയാൻ പറ്റിയ ആൾക്കാർ? ബിസ്മില്ല. ഒന്ന് വേഗം പറയണോ? അൽഹംദുലില്ലാഹ്. മുനീർ അൽഹംദുലില്ലാഹ്. അല്ലാഹു നീ ബർക്കത്ത് കൊടുക്കണേ റഹ്മാനെ, നീ നിഅമത്ത് കൊടുക്കണേ റഹ്മാനെ, വിഷമങ്ങളും മുഴുവനും നീ തീർത്തു കൊടുക്കണേ റഹ്മാനെ. അസ്സദഖത്തു റദ്ദുൽ ബലായ, ഏത് ആഫത്ത് മുസീബത്തിൽ രക്ഷപ്പെടുത്തണേ അല്ലാ. ബിസ്മില്ല. ഇനി ഒരാളും കൂടെ പറഞ്ഞാൽ മതി അല്ലേ? ആരാ അത് പറയാ? ബിസ്മില്ല. ഒരാളും കൂടെ അങ്ങ് പറഞ്ഞാൽ നമ്മൾ ദുആയിലേക്ക് കടക്കാലോ. ബിസ്മില്ല. നമ്മളൊന്നും അങ്ങോട്ട് പോയോ? ഒരാള് ഏതെങ്കിലും ഒരാള് പറയും. ആർക്കൊക്കെ പറയണമെന്നുണ്ട്, എന്ത് പ്രതിസന്ധി മുന്നിലുണ്ടെങ്കിൽ അത് അല്ലാഹു തീർത്ത്. ബിസ്മില്ല. ആരാണത്? ഫഹദോ? അൽഹംദുലില്ലാഹ്. അല്ലാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. ബഷീർ സായദി. ഉപ്പ മേരിച്ചാണ് കഴിഞ്ഞ ആഴ്ച. അല്ലാഹുവേ നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അപ്പോ ഇത്രയായി. അപ്പൊ 21 ആയി. അവനെ ഏതായാലും 4 കൂടി പറഞ്ഞു. 25 ആക്കിയല്ലേ? 25 ആവുമല്ലേ? ബിസ്മില്ല. ഒരു വലിയ വർക്കത്തല്ലേ? 21 ആയി. ഇനി ഒന്നും കൂടെ നോക്കുവാൻ ആരെങ്കിലും ഉണ്ടോ? ബിസ്മില്ല. ആരാ നമ്മുടെ കൂട്ടത്തിലുള്ളത്? എന്താ പേര്? പ്രയാസങ്ങള് തീർത്തു കൊടുക്കണേ. മദരീകളെ വറക്കത്തോടെ നമുക്ക് ചോദിക്കാലോ ഇൻഷാല്ലാഹ്. പിന്നെ ഒരു എത്ര ആളെ? ഒരു മൂന്നാളും കൂടെ അങ്ങ് പറഞ്ഞാലും ബിസ്മില്ല. ഇവിടെ ആചാര്യ മുമ്പിൽ ഇരിക്കുന്ന ആൾക്ക് എനിക്ക് ആരും അറിയില്ല. നമ്മളെ നിർബന്ധിച്ച് ചോദിക്കലില്ല. ഓരോരുത്തർ മനസ്സിന്റെ രാഹത്തനുസരിച്ച് കൊടുക്കുന്ന വലിയ സന്തോഷമാണല്ലോ. ഒരു മൂന്നാളും കൂടെ അങ്ങ് പറഞ്ഞാൽ നമ്മളെ പദ്ധതി പൂർത്തിയായി. നമ്മൾ ഇരിക്കല്ല, നമ്മൾ അങ്ങോട്ട് പോയി. ബിസ്മില്ല. ഒരു മൂന്നാളും കൂടെ അങ്ങ് പറയണോ? നമുക്ക് ബദരീങ്ങൾ രണ്ട് വെയിറ്റില്ല. അപ്പൊ അതിങ്ങ് പോലും ഇൻഷാല്ലാഹ്. ഒരു മൂന്നാള് നമ്മളെ കുട്ടികൾ അങ്ങോട്ട് വരുമ്പോൾ പറഞ്ഞാൽ ദുബായിൽ ഒരു ബിസിനസ്സിൽ പ്രയാസത്തിൽ പെട്ട് കിടക്കുന്ന ഒരു സഹോദരൻ 3666 അൽഹംദുലില്ലാഹ്. അല്ലാഹു നീ സലാമത്താക്കി കൊടുക്കണേ അല്ലാഹ്. അതിനാണല്ലോ അസ്ഹാബുൽ ബദരീങ്ങൾ അല്ലാഹു നമുക്ക് നൽകിയത്. ومن هم
إلا الله
അങ്ങോട്ടേക്ക് നമ്മുടെ സംഘാടകർ കൊണ്ടുവരുമ്പോൾ നല്ല സ്വലൊക്കെ എല്ലാവരും കൊടുക്കണം. നീയത്താക്കിയിട്ട് അല്ലാഹു തആല ബർക്കത്തെ മറവട്ടെ. يا لطيف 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 يا لطيف
يا لطيف اللهم يا لطيف نسألك اللطف بما أجرت به المقادير والتف بنا يا لطيف الله لطيف بعباده يرزق من يشاء وهو القوي العزيز قوموا يا عباد الله الله നമ്മുടെ സദസ് കബൂൽ ചെയ്യുമാറാവട്ടെ അല്ലാഹുവിനെ ഒരല്പനേരം വിളിക്കുക മനസ്സറിഞ്ഞ് കണ്ണടച്ച് നമ്മുടെ വിഷയങ്ങൾ എന്താണോ ഈ തിരുമുറ്റത്ത് കൊണ്ടുവന്നത് അത് അല്ലാഹുവിന്റെ മുന്നിൽ അങ്ങ് വെക്കുക അല്ലാഹുവിനെ വിളിക്കുക അല്ലാഹു പരിഹരിച്ചു തരട്ടെ അല്ലാഹു പരിഹരിച്ചു തരട്ടെ ഈ 330 ബഷീർ സഖാഫി മരിച്ച ഉപ്പാക്ക് ദുആർക്കാനും ഉമ്മാന്റെ അസുഖം മാറാനും അല്ലാഹു ശിഫായി കൊടുക്കട്ടെ ഉപ്പാക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ ഇൻഷാഅല്ലാഹ് 2 മണിയോടെ നമ്മുടെ പരിപാടി സമാപിച്ച് പെട്ടെന്ന് തിരിച്ചു പോകാൻ മുസ്ലിം സൗഖ്യം അല്ലാഹു തആല തൗഫീഖി മാറാവട്ടെ നല്ല നിയ്യത്തോടെ നല്ല മനസ്സോടെ ഹുളൂറുൽ ഖൽബോടെ അല്ലാഹ് എന്ന വിളി അല്ലാഹുവിനോർത്ത് വിളിക്കുക എന്തേത് വിഷയങ്ങളുണ്ടോ ഏതേത് പ്രയാസങ്ങളുണ്ടോ എന്ത് ടെൻഷനുണ്ടോ എല്ലാം അല്ലാഹു തീർത്ത് സലാമത്താക്കി തെരുമാറാവട്ടെ കഴിഞ്ഞ വ്യാഴാഴ്ച മരണപ്പെട്ട അബ്ദുറഹ്മാൻ അല്ലാഹു തആല മഗ്ഫിറത്ത് കൊടുക്കുമാറാവട്ടെ ബഷീർ സീറിന്റെ ഇൻഷാഅല്ലാഹ് ഉപ്പ അല്ലാഹു തആല പുറത്തു കൊടുക്കുമാറാവട്ടെ ഖബർ അല്ലാഹു സ്വർഗമാക്കി ഇസ്മായിൽ സഹദി മോക്കൂടിന്റെ ഉമ്മ ഇപ്പൊ ഈ അടുത്ത് മരണപ്പെട്ടു പോയി അല്ലാഹു തആല ഖബർ സ്വർഗമാക്കി കൊടുക്കുമാറാവണം ഇതിലേക്ക് ഭക്ഷണം നൽകിയവർ അരി നൽകിയവർ മാംസം നൽകിയവർ അല്ലാഹു മഗ്ഫിറത്ത് സന്തോഷം അല്ലാഹു നൽകട്ടെ അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ അല്ലാഹുവിനെ വിളിക്കുക Allah
الله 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 إلهي أنت مقصودي ورضاك مطلوبي اللهم قض حاجاتنا يا قاضي الحاجات اللهم قض حاجاتنا يا قاضي الحاجات اللهم اشف أمراضنا يا شافي الأمراض اللهم اشف أمراضنا يا شافي الأمراض اللهم ادفع بلياتنا يا دافع البليات دمر أعداءنا وأعداءك وأعداء الدين اللهم دمر أعداءنا وأعداءك وأعداء الدين يا صاحب البغداد كل نصر يا مطلب الحاجات عبد القادر يا قادر يا قادر يا قادر يا سيدي يا شيخ عبد القادر بسم الله الرحمن الرحيم إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما ഈ വർഷത്തെ ഹജ്ജ് ഫത്ഹ് ആകേണ്ടതുണ്ട്, കോട്ടകൾ കിട്ടേണ്ടതുണ്ട്, യാത്ര അല്ലാഹു പൊരുത്തപ്പെട്ട മാർഗത്തിലാവേണ്ടതുണ്ട്, ഉംറക്ക് പോകാൻ ആശിച്ചവരുണ്ട്, അംബിയ മുർസലീങ്ങളെ സിയാറത്ത് ആശിച്ചവരുണ്ട്. എല്ലാം ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് رب سبحانه وتعالى فتح كتير مراوة اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد
وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. وصل على جميع الأنبياء والمرسلين. الحمد لله رب العالمين. ഒരുപാട് മഹത്വക്കൾ ഈ മാസം വഫാത്തായി പോയി അനുസ്മരിക്കുന്ന മഹത്വക്കൾ, അവരെല്ലാവരും പേരിലും ഫാത്തിഹ ഓതി മഹാനായ താജൽ ഉലമ നൂറുൽ ഉലമ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ഉമർ ഫാറൂഖ് തങ്ങൾ, താഹിർ അഹ്ദൽ തങ്ങൾ, നമ്മുടെ മുഴുവൻ നേതാക്കൾ, കഴിഞ്ഞ ദിവസം മരണപ്പെട്ടുപോയ റഷീദ് തങ്ങൾ, അല്ലാഹു ദർജ വർദ്ധിപ്പിക്കുമാറാവട്ടെ. എൻ്റെ ഉമ്മാമ റമദാൻ 23-നാണ് മരണപ്പെട്ടു പോയത്. ഉപ്പാപ്പ റമദാൻ 3, അങ്ങനെ ആരെല്ലാം ഉണ്ടോ എല്ലാവരും പേരിലും അയ്യൂബ് ഖാൻ സഅദി അടക്കമുള്ള ഞങ്ങൾ മുഴുവൻ ആൾക്കാരെ പേരും ഫാത്തിഹ ഓതി ദുആ ചെയ്യുന്നു. അൽ ഫാത്തിഹ. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഖജാ ഈനുദ്ദീൻ സിലജ്മേരി റളിയല്ലാഹു അൻഹു തങ്ങളുടെ പേരിൽ പ്രത്യേകം ഇവിടെ വെച്ച് ഖാസായി ഖുർആൻ ഓതി ദുആ ചെയ്യുന്നുണ്ട്. ഖജാ തങ്ങൾ പാപാന്റെ പേരിൽ ഖാസത്തുൽ ഫാത്തിഹ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
ഒമാനിലുള്ള കലാം എന്ന് പറയുന്ന ഒരു സഹോദരൻ നമ്മുടെ സഹബിയുടെ നഴ്സറിക്ക് വേണ്ടി 25 ലക്ഷം രൂപ ഓഫർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രയാസങ്ങൾ വിഷമങ്ങൾ തീർത്തു കൊടുക്കുമാറാവട്ടെ, ബുദ്ധിമുട്ടുകൾ അള്ളാഹു നീക്കി കൊടുക്കുമാറാവട്ടെ, എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാവട്ടെ. ബദരീങ്ങളെ പുറക്കത്തോണ്ട് നൽകുക. നല്ല അതുപോലെ നല്ല മനസ്സോടാമേ പറയും, ഈ മജ്‌ലിസ് കബൂലാകണം. അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. حمدا كثيرا طيبا مباركا فيه جميلا جزيلا دائما بدوام ملك الله. حمدا يوافي نعمه ويكافئ مزيده. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك انت كما اثنيت على نفسك فلك الحمد ولك الشكر حتى ترضى. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. شجرة الأصل النورانية ولمعة القبضة الرحمانية وأفضل الخليقة الإنسانية وأشرف الصورة الجسمانية ومعدن الأسرار الربانية وخزائن العلوم الاستفائية صاحب القبضة الأصلية والبهجة السنية والرتبة العلية من درجات النبيون تحت لوائه فأمنه عليه وصل وسلم وبارك عليه وعلى آله وصحبه عدد ما خلقت ورزقت وأمت وأحييت إلى يوم تبعث من أفنيت وسلم تسليما كثيرا كثيرا. والحمد لله رب العالمين. اللهم ارزقنا وارزق من معنا وارزق من عاننا وارزق من أوصانا للحج والعمرة والزيارة مع الصحة والعافية يا أرحم الراحمين. أوصل اللهم مثل ثواب ما قرأناه من القرآن العظيم وما مدحناه وما صليناه وما سلمناه وما هللناه هذه هدية واصلة ورحمة نازلة وبركة شاملة بعد القبول منا إلى حضرة حبيبنا وشفيعنا ومرشدنا ومنجينا وهادينا قرة عيننا وثمرة فؤادنا المصطفى محمد صلى الله عليه وسلم وإلى حضرات جميع الأنبياء والأولياء والصديقين والشهداء والزهاد والصالحين خصوصا منهم وإلى حضرات سادات البدريين والأحديين سائر الصحابة والقرابة رضوان الله تعالى أنهم أجمعين وإلى حضرات مشايخنا ومشايخ مشايخنا ومشايخ سلسلة القادرية والنفاغية والنقشبندية والصخروردية والجستية والشاذلية وأصولهم وفروعهم رضوان الله تعالى من كل واحد منهم أجمعين وإلى حضرات من دفنوا في هذه القرية في هذه البلدة من الأولياء والصالحين وصادة رضوان الله تعالى كل واحد منهم أجمعين وإلى حضرات من نويناهم خاصة اللهم وإلى حضرات نبينا وسيدنا خضر عليه السلام اللهم زد لهم شرفا على شرفهم وفضلا على فضلهم
وعزا على عزهم وكرامة على كراماتهم لديه يسر لنا أمورنا وأرواح دل قلوبنا وأبداننا في الدين والدنيا والآخرة إنك على كل شيء قدير يا الله يا الله يا مجيب يا الله يا سميع يا الله يا غفار يا الله يا غفور يا الله صادقلان الله பாபிகளான அல்லாஹ் தோஷிகளான அல்லாஹ் இல்மும் அமலும் வளரே குறஞ்சவரான அல்லாஹ் ரப்பாய நின்ற முன்னில் ஈ பாதிராத்திரியில் ஞங்கள் கைமலர்த்தோ அல்லாஹ் വിശുദ്ധ റമദാനിന്റെ 25-ാം രാവ് മഹാരഥന്മാരായ സദാത്തുക്കൾ ഉലമാക്കൾ ഔലിയാക്കൾ മഹത്തുക്കളുടെ തിരുമുറ്റത്ത് വെച്ച് ഞങ്ങൾ കൈ വളർത്തുന്നു അല്ലാഹ് നീ ഗഫാറാണ് അല്ലാഹ് നീ ഗഫൂറാണ് അല്ലാഹ് ഞങ്ങളുടെ ജീവിതത്തിൽ എണ്ണമറ്റ തെറ്റ് കുറ്റങ്ങൾ സംഭവിച്ചു പോയി അല്ലാഹ് ധാരാളം കുറ്റകൃത്യങ്ങൾ ചെയ്തു പോയവരാണ് അല്ലാഹ് രഹസ്യമായും പരസ്യമായും ചെറുതും വലുതുമായും സംഭവിച്ചു പോയ ഞങ്ങളുടെയും ഞങ്ങളെ മാതാപിതാക്കൾ ഞങ്ങളെ ഭാര്യ മക്കൾ ഭാര്യ മാതാപിതാക്കൾ ഞങ്ങളുടെ ശിഷ്യന്മാർ ശരീകന്മാർ മഹിബീകൾ ഈ സദസ്സിലാമി പറയുന്നവർ കൊണ്ട് വസിയത്ത് ചെയ്തവർ ഈ സ്ഥാപനങ്ങളുടെ സഹകാരികൾ ആരെല്ലാം കൊണ്ട് കടപ്പാടുള്ളവർ സർവരുടെയും സർവപാപങ്ങളും നീ പൊറുക്കണേ അല്ലാ ദോഷങ്ങളെ കരിച്ചു കളയണേ അല്ലാ പാപങ്ങളെ കഴുകി വൃത്തിയാക്കണേ അല്ലാ സൃഷ്ട ജീവിതം നിന്റെ പൊരുത്തത്തിലാക്കണേ അല്ലാ കാമിലായ ഈമാനി നൽകണേ അല്ലാ ഇഖ്ലാസ് നൽകണേ അല്ലാ തഖ്‌വ നൽകണേ അല്ലാ വറഅ നൽകണേ അല്ലാ സൽസ്വഭാവികളാക്കണേ അല്ലാ നാഫിയായ ഇൽമ് വർദ്ധിപ്പിച്ചു തരണേ അല്ലാ നാഫിയായ ഇൽമ് ഏറ്റേറ്റി തരണേ അല്ലാ ഇൽമിന്റെ തറക്കിയുടെ എല്ലാ വാതിലുകളും നീ തുറന്നു തരണേ അല്ലാ ഞങ്ങളെ ഹറകാത്ത് സകനാത്തുകൾ നിന്റെ ദിക്റിലും ഫിക്റിലും ശുക്റിലുമാക്കി തരണേ അല്ലാ നീ പൊരുത്തപ്പെടാത്തൊരു സമയം നൽകല്ല അല്ലാ നീ പൊരുത്തപ്പെടാത്ത വഴി തുറക്കല്ല അല്ലാ എല്ലാ വഴിയിലും നിന്റെ പൊരുത്തം നൽകണേ അല്ലാ ഞങ്ങളെ അവയവങ്ങളെ സുരക്ഷിതമാക്കണേ അല്ലാ തെറ്റ് കുറ്റകൃത്യങ്ങളിൽ നിന്ന് സലാമത്താക്കണേ അല്ലാ ഹുളൂറുൽ ഖൽബ് നൽകണം അല്ലാ ഖുശൂഉൽ ഖൽബ് നൽകണേ അല്ലാ ആത്മാർത്ഥത നൽകണേ അല്ലാ ഞങ്ങളെ നീ കൈവിടല്ല അല്ലാ തമ്മാടികളെ കൂട്ടത്തിൽ ഞങ്ങളെ എഴുതല്ല അല്ലാ ഫാസിഖീങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളെ എഴുതല്ല അല്ലാ റബ്ബേ ഞങ്ങളെ നീ നന്നാക്കണേ അല്ലാ ഞങ്ങളെ നീ നന്നാക്കണേ അല്ലാ ഞങ്ങളെ നീ നന്നാക്കണേ അല്ലാ ഞങ്ങളെ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ ചേർക്കണേ അല്ലാ ഞങ്ങളും അവങ്ങമാർ സ്വാലിഹാത്തുകളെ കൂട്ടത്തിൽ ചേർക്കണേ അല്ലാ റബ്ബായ നിന്റെ മുന്നിൽ ഞങ്ങളിതാ കരങ്ങൾ നീട്ടുന്നു അല്ലാ ഖായിബക്കല്ല യാ അല്ലാ ജീവിതകാലയളവിൽ ചെയ്തു പോയ തെറ്റ് കുറ്റങ്ങൾ വലിപ്പം കണ്ട് ഞങ്ങൾ ദ്വാര നീ തട്ടിക്കളയല്ല അല്ലാ ഖായിബക്കല്ല അല്ലാ ഞങ്ങൾ ദ്വാക്ക് എളുപ്പത്തിലുള്ള ഇജാബത്ത് നൽകണേ അല്ലാ പെട്ടെന്നുള്ള ഇജാബത്ത് നൽകണേ അല്ലാ നിന്റെ റഹ്മത്തിന്റെ മഴ വർഷിച്ച സദസ്സാണ് അല്ലാ മുഅ്മിനീങ്ങളോട് ചോദിച്ചപ്പോൾ സദക്ക നൽകിയ ബറക്കത്തുള്ള സദസ്സാണ് അല്ലാ ഈ ദ്വാര നീ തട്ടിക്കളയല്ല അല്ലാ ഖായിബക്കല്ല അല്ലാ പരാജയപ്പെടുത്തല്ല അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ നീ കബൂല് ചെയ്യണേ അല്ലാ അല്ലാഹുവേ ഞങ്ങളെ ഇബാദത്തുകളിൽ ധാരാളം പോരായ്മകൾ വന്നേക്കാം റബ്ബായ നീ പരിഹരിച്ചു തരണേ അല്ലാ നിസ്കാരം നഷ്ടപ്പെടുത്തുന്നവരാക്കല്ല അല്ലാ നിസ്കാരം ഒഴിവാക്കുന്നവരാക്കല്ല അല്ലാ അല്ലാഹുവേ മരണം വരെ ആഫിയത്തോടെ നിന്ന് നിസ്കരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ ഉമ്മ ബാപ്പമാരെ ചീത്ത പറയുന്നവരാക്കല്ല അല്ലാ ഉമ്മ ബാപ്പമാരെ ധിക്കരിക്കുന്നവരാക്കല്ല അല്ലാ ഉസ്താദുമാർ സാദാത്തീകളെ ബഹുമാനിക്കുന്നവരാക്കണേ അല്ലാ
റബ്ബിന്റെ ദീനിന്റെ ശിആറുകളെ അംഗീകരിക്കുന്നവരാക്കണേ അല്ലാഹ്, സത്യപാത്രം പറയുന്നവരാക്കണേ അല്ലാഹ്, മുനാഫിഖീങ്ങളിൽ പെടുത്തല്ല അല്ലാഹ്, ഖായിരീങ്ങളിൽ ചേർക്കല്ല അല്ലാഹ്, ഞങ്ങളെ നീ ഒന്ന് സംരക്ഷണം നൽകണേ അല്ലാഹ്, ഞങ്ങളെ ഹൃദയങ്ങളെ കഴുക വൃത്തിയാക്കണേ അല്ലാഹ്. 25-ാം ഈ പ്രാർത്ഥനാ സമ്മേളനത്തിൽ വന്ന ധാരാളം സഹോദരങ്ങളുണ്ട് അല്ലാഹ്, സഹായിച്ച ധാരാളം സഹോദരികളുണ്ട് അല്ലാഹ്, ദുആ കൊണ്ട് കടപ്പാടുള്ളവരുണ്ട് അല്ലാഹ്, ഈ സ്ഥാപനത്തിന് അഹോരാത്രം പ്രവർത്തിക്കുന്നവരുണ്ട് അല്ലാഹ്, വിദേശ രാജ്യങ്ങളിലും നാട്ടിലുമുള്ള ധാരാളം സഹായികളുണ്ട് അല്ലാഹ്, ധാരാളം സഹകാരികളുണ്ട് അല്ലാഹ്, ഈ സദസ്സിൽ ഞങ്ങൾ ചോദിക്കുന്ന സമയത്ത് തന്നെ ഏറ്റെടുത്തവരുണ്ട് അല്ലാഹ്, അവരവരെ കൊണ്ട് കഴിയുന്ന സഹായം നൽകിയവരുണ്ട് അല്ലാഹ്, മാംസം നൽകിയവർ, അരി നൽകിയവർ, മറ്റു ആവശ്യങ്ങളിലേക്ക് സാമ്പത്തികമായി നൽകിയവർ, നോമ്പു തുറക്കു വേണ്ടി സഹായം നൽകിയവർ, വെള്ളം നൽകിയവർ, ഫ്രൂട്ട്സ് നൽകിയവർ, അല്ലാഹുവേ ഇതിനു വേണ്ടി പരസ്യം നൽകിയവർ, ഓടിച്ചാടി നടന്ന് പ്രവർത്തിച്ച ഹാദിമീങ്ങൾ, പ്രവർത്തകന്മാർ, ധാരാളം മുത്തഅല്ലിമീങ്ങൾ, സഹോദരങ്ങൾ, നേതാക്കന്മാർ, ഒരാളെയും ഹായിബാക്കല്ല അല്ലാഹ്. ഓരോരുത്തരുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദ് റബ്ബായ നിനക്കറിയുമല്ല യാ അല്ലാഹ്, നീ ഹാസുലാക്കണേ അല്ലാഹ്, വിഷമങ്ങളെ തീർക്കണേ അല്ലാഹ്, പ്രയാസങ്ങളെ അകറ്റണേ അല്ലാഹ്, ജോലിയില്ലാത്തവർക്ക് ഖൈറ് ബറക്കത്തുള്ള ജോലി നൽകണേ അല്ലാഹ്, ഉള്ള ജോലിയിൽ ബറക്കത്ത് നൽകണേ അല്ലാഹ്, നിഅമത്ത് നൽകണേ അല്ലാഹ്. നാട്ടിലും വിദേശ രാജ്യങ്ങളിലും വളരെ വളരെ പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കച്ചവടങ്ങൾ, ബിസിനസ്സുകൾ, തൊഴിലുകൾ, അല്ലാഹ് വലിയ ഒനിയാണ് അല്ലാഹ്, നീ വലിയ രാജാവാണ് അല്ലാഹ്, ഖൈറ് ബറക്കത്ത് നൽകണേ അല്ലാഹ്, നിഅമത്ത് നൽകണേ അല്ലാഹ്, നീ പൊരുത്തപ്പെട്ട ഹലാലായ സമ്പത്ത് തരണേ അല്ലാഹ്, നീ പൊരുത്തപ്പെട്ട ഹലാലായ നിഅമത്ത് നൽകണേ അല്ലാഹ്, റബ്ബേ കടങ്ങളെ വീട്ടി തരണേ അല്ലാഹ്, കടം വീട്ടാറുള്ള മാർഗങ്ങളെ എളുപ്പമാക്കണേ അല്ലാഹ്, ജീവിതത്തിന് സന്തോഷം നൽകണേ അല്ലാഹ്, സമാധാനം നൽകണേ അല്ലാഹ്, സ്നേഹം നൽകണേ അല്ലാഹ്, ഐക്യം നൽകണേ അല്ലാഹ്, ഭാര്യ ഭർത്തൃ കുടുംബ ജീവിതത്തിൽ ധാരാളം വിഷമങ്ങൾ പറഞ്ഞവരുണ്ട് അല്ലാഹ്, ദാമ്പത്യ ജീവിതം അല്ലാഹുവേ പാതി വഴിയിലായി കണക്കുന്നവരുണ്ട് അല്ലാഹ്, ഓരോ ദിനരാത്രങ്ങളും കണ്ണുനീരൊഴുക്കുന്നവരുണ്ട് അല്ലാഹ്, ദാമ്പത്യ ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാഹ്, സന്തോഷം നൽകണേ അല്ലാഹ്, സ്നേഹം നൽകണേ അല്ലാഹ്, ഐക്യം നൽകണേ അല്ലാഹ്, കുടുംബ ജീവിതത്തിൽ വിട്ടു നിൽക്കുന്നവരെ നീ അടുപ്പിക്കണേ അല്ലാഹ്, ഇനി ഞങ്ങൾ കുടുംബ ജീവിതത്തിൽ ഫിത്നയില്ല, ഫസാദിൽ ഗീബത്തില്ല, നമീമത്തില്ലെന്ന് പ്രതിജ്ഞയെടുക്കുന്നു അല്ലാഹ്. അല്ലാഹുവേ കുടുംബ ജീവിതത്തിൽ സമാധാനം നിലനിർത്തണേ അല്ലാഹ്, ഫിത്നകൾ, ഫസാദുകൾ, തെറ്റിദ്ധാരണകൾ ഒഴിവാക്കണേ അല്ലാഹ്, റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാഹ്, പരാജയം നൽകല്ല അല്ലാഹ്. അല്ലാഹുവേ ജോലിയില്ലാത്തവർക്ക് ഇസ്സത്തുള്ള ജോലി നൽകണേ അല്ലാഹ്, വീടില്ലാതെ വിഷമങ്ങൾ പറഞ്ഞവരുണ്ട് അല്ലാഹ്, വീടിനാവശ്യമായ സ്ഥലമില്ലാതെ ബുദ്ധിമുട്ട് പറഞ്ഞവരുണ്ട് അല്ലാഹ്, റബ്ബേ ഖൈറായ വീടിന്റെ സ്ഥലം നൽകണേ അല്ലാഹ്, സൗകര്യം നൽകണേ അല്ലാഹ്, ഇസ്സത്തുള്ള വീട് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്, ഇസ്സത്തുള്ള വീട് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്, തുടങ്ങിയ വീടിന്റെ പണികളെ നീ പൂർത്തീകരിച്ചു തരണേ അല്ലാഹ്. യാ അല്ലാഹ്, കല്യാണ പ്രായമെത്തി നിൽക്കുന്ന ധാരാളം സഹോദരി സഹോദരങ്ങൾ, ഞങ്ങൾ അനുജന്മാർ, അനുജത്തികൾ, ശിഷ്യന്മാർ, മുഹിബ്ബീങ്ങൾ, അല്ലാഹുവേ സ്നേഹിതന്മാർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, അവരുടെ മക്കളും സഹോദരങ്ങളും സഹോദരികൾ, ഈ രാവിന്റെ ബർക്കത്തുകൊണ്ട് യാ അല്ലാഹ്, അനുയോജ്യമായ സുന്നത്ത് ജമാഅത്തിലേക്ക് ചേരുന്ന ബന്ധങ്ങളെ ഇണചേർക്കണേ അല്ലാഹ്, ബന്ധം അടുപ്പിക്കണേ അല്ലാഹ്, ബന്ധം സ്നേഹത്തിൽ സന്തോഷത്തിലുമാക്കി തരണേ അല്ലാഹ്. മക്കളില്ലാതെ ഞങ്ങളോട് സങ്കടം പറഞ്ഞവരുണ്ട് അല്ലാഹ്, നേർച്ച നൽകിയവരുണ്ട് അല്ലാഹ്, സ്വലാത്തിലേക്ക് ഭക്ഷണം കരുതിയവരുണ്ട് അല്ലാഹ്, സ്ഥാപനങ്ങളിലേക്ക് നേർച്ച നൽകിയവരുണ്ട് അല്ലാഹ്,
തേൻ മന്ത്രിച്ച് കുടിക്കുന്നവരുണ്ട് അല്ലാ. ആരെല്ലാം ഞങ്ങളോട് വേവലാതി പറഞ്ഞവർക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ സ്നേഹിതന്മാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കും അല്ലാ, നീ പൊരുത്തപ്പെട്ട സന്താനങ്ങളെ നൽകണേ അല്ലാ, നീ പൊരുത്തപ്പെട്ട മക്കളെ നൽകണേ അല്ലാ, നീ നൽകിയ മക്കളെ നന്നാക്കണേ അല്ലാ, ഞങ്ങളെ മക്കളെ സ്വാലിഹികളാക്കണേ അല്ലാ, ഞങ്ങളെ മക്കളെ സ്വാലിഹാത്തുകളാക്കണേ അല്ലാ, ഹാഫിലീകളാക്കണേ അല്ലാ, ആലിമീകളാക്കണേ അല്ലാ, ഹാഫിലത്തുകളാക്കണേ അല്ലാ, നിന്റെ പരിശുദ്ധ ദീനിന്റെ ഹാദിബികളായി നീ തിരഞ്ഞെടുക്കണേ അല്ലാ. റബ്ബേ, ധാരാളം സഹോദരികൾ ഗർഭിണികളായി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് അല്ലാ, സുഖപ്രസവം നൽകണേ അല്ലാ, സുസീരനോ ക്ഷീണങ്ങളോ ഛർദികളോ മാസം തികയാത്ത പ്രസവങ്ങളോ നൽകല്ല അല്ലാ, സമ്പൂർണ സുഖപ്രസവം നീ നൽകണേ അല്ലാ, കള്ളക്കേസിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തണേ അല്ലാ, ജയിലിൽ കഴിയുന്നവരെ മോചിപ്പിക്കണേ അല്ലാ, അകാരണമായി പിടിക്കപ്പെട്ടവരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, കളവ് പോയ സാധനങ്ങൾ സ്വത്തുക്കൾ കാശുകൾ റബ്ബേ, ആഭരണങ്ങൾ സ്വർണാഭരണങ്ങൾ സ്വന്തം അവകാശികളെ കരങ്ങളിലേക്ക് തിരിച്ചെത്തിക്കണേ അല്ലാ, മഹാനായ കുന്നാര കുഞ്ഞളപ്പാപ്പാന്റെ മറക്കത്തുകൊണ്ട് നീ എത്തിക്കണേ അല്ലാ, അല്ലാ നീ എത്തിക്കണേ അല്ലാ, സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ, യാ റബ്ബു യാ അല്ലാ, കണ്ണമാറ കണ്ണിനെ തൊട്ട് കാക്കണേ അല്ലാ, ചതിയന്മാറ ചതിയെ തൊട്ട് കാക്കണേ അല്ലാ, ഫിത്രക്കാര ഫിത്രയെ തൊട്ട് കാക്കണേ അല്ലാ, സാഹിരിയങ്ങൾ ഞങ്ങൾക്കും ഞങ്ങൾ സ്ഥാപനങ്ങളും ഞങ്ങളെ ഉലമാ ഇനങ്ങൾ അസാധ്യതത്തു ഞങ്ങൾ അമ്മാവും മഹാത്തു അല്ലാഹുവേ, ഞങ്ങളെ വീട് ഞങ്ങളെ സമ്പത്ത് ഞങ്ങളെ ഞാമത്തു ഞങ്ങളെ എല്ലാ ഹൈറാത്തുകൾക്കെതിരെയുമുള്ള എല്ലാ സുഹറും നീ ബാത്തിലാക്കണം അല്ലാ, നീ ബാത്തിലാക്കണം അല്ലാ, എല്ലാ ഫിത്നകളെയും പരാജയപ്പെടുത്തണം അല്ലാ, എല്ലാ ഫിത്നകളും പരാജയപ്പെടുത്തണം അല്ലാ, എല്ലാ ഫിത്നകളെയും പരാജയപ്പെടുത്തണം അല്ലാ, ഞങ്ങൾക്ക് ഇസ്സത്ത് നൽകണേ അല്ലാ. اللهم اعزنا اللهم اعزنا اللهم اعزنا ولا تذلنا يا الله اللهم اعزنا ولا تذلنا നീ ഇസ്സത്ത് നൽകണേ അല്ലാ, രണ്ട് ലോകത്തും ഇസ്സത്ത് നൽകണേ അല്ലാ, ഞങ്ങൾ സ്ഥാപനങ്ങളിൽ മഹല്ലുകളിൽ പ്രവർത്തകരിൽ ഇസ്സത്ത് നൽകണേ യാ റഹ്മാൻ യാ അസീസ് യാ അല്ലാ, രണ്ട് ലോകത്തും നിവശളാക്കല്ല അല്ലാ, ഫളീഹത്താക്കല്ല അല്ലാ, അഭിമാനകരമായ വിജയം നൽകണേ അല്ലാ, ശബാത്തുൽ അഅദായിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ, ശത്രുക്കളുടെ ശത്രുതയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ, പ്രവർത്തകന്മാരെ ഇസ്സത്തിലാക്കണേ അല്ലാ, ഏതെല്ലാം സ്ഥലങ്ങളിൽ ഏതെല്ലാം നാടുകളിൽ അല്ലാഹുവേ വിഷമങ്ങൾ പ്രയാസങ്ങൾ നേരിടുന്ന മുഴുവൻ പ്രവർത്തകരെയും സ്ഥാപനങ്ങളെയും നീ നിന്റെ ഇസ്സത്തിലാക്കി തരണേ അല്ലാ, വിജയത്തിലാക്കി തരണേ അല്ലാ, പരാജയപ്പെടുത്തല്ല അല്ലാ, യാ ശാഫിയ അല്ലാ, യാ കാഫിയ അല്ലാ, യാ മുആഫിയ അല്ലാ, ബിയദിക ശിഫായ അല്ലാ, بإرادتك شفا يا الله يا شافي يا الله يا شافي يا الله يا شافي يا الله دعاء لادرنگلك فلق بندت إلا الله نند شفا يلادرنگلك سمادانم إلا الله نيالاد شافي جنگلك إلا الله إذ وطي أجام راوي پادرا سميت پاوة پتبو مريغل كي ويرتني كانتن دل الله ഹാർട്ട് സംബന്ധമായി, ലിവർ സംബന്ധമായി, തലച്ചോറ് സംബന്ധമായി, നാഡീപേശികൾ തളർന്ന് കഴിയാതെ ക്ഷീണങ്ങളായി ഛർദികളായി വിട്ടുമാറാത്ത ക്യാൻസർ, എയ്ഡ്സ്, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, ആസ്തമയുടെ തകരാറുള്ള, വെന്റിലേറ്ററിൽ കഴിയുന്ന, ഐസിയിൽ കഴിയുന്ന, ഇരിക്കാൻ കഴിയാതെ, നടക്കാൻ കഴിയാതെ, സംസാരശേഷിയില്ലാതെ, ബുദ്ധിമാന്ദ്യം, അംഗവൈകല്യം, അവസ്മാര രോഗങ്ങളെയാ അല്ലാ, വിട്ടുമാറാത്ത ശ്വാസം കൊട്ട്, കഫക്കെട്ട്, തലവേദന,
കുട്ടികൾക്കും വലിയവർക്കുമുള്ള മാരകമായ രോഗങ്ങൾ, അല്ലാഹുവേ ബ്രെയിൻ ട്യൂമർ ബാധിച്ചവർ, കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ, ഗർഭാശയമുകൾ, ടോൺസസ് കൊണ്ട് വിഷമിക്കുന്നവർ, തൈറോയിഡിന്റെ പ്രശ്നമുള്ളവർ, കൈവേദന, കാലുവേദന, മുട്ടുവേദന, ശരീരമാസകളും, അല്ലാഹുവേ വിട്ടുമാറാത്ത ചൊറിയും വ്രണങ്ങളും, സ്ത്രീ പുരുഷ രഹസ്യ പരസ്യ ചർമ്മ രോഗങ്ങൾ, ഷാഫിയായ നിന്നോടെല്ലാ ദിനങ്ങൾക്ക് പറയാറില്ല. ഈ സദസ്സിൽ ധാരാളം രോഗികളുണ്ട് അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, ഭാര്യ മാതാപിതാക്കൾ, ഞങ്ങളെ മുഹിബ്ബികൾ, സ്ഥാപന സഹകാരികൾ, നാട്ടിലും വിദേശ രാജ്യങ്ങളിലും ഞങ്ങളെ സഹായിക്കുന്നവർ, ഈ ദുആയിലാമീൻ പറയുന്നവർ, സഹായിച്ചവർ, ഷാഫിയായും നിന്റെ ശിഫ കിട്ടാതെ അല്ലാഹുവേ ഞങ്ങൾക്കും സമാധാനമില്ല. അല്ലാ യാ ഷാഫിയാ, അല്ലാ യാ കാഫിയാ, അല്ലാ യാ മുആഫിയാ, അല്ലാ. സംസ്ഥാനത്ത് വ്യാപകമായി ലോകരാജ്യങ്ങളിൽ പലയിടങ്ങളിലും വൈറസുകളാണ് അല്ലാ, പകർച്ചവ്യാധികളാണല്ലാ. ശാസ്ത്രലോകം ഏത് പേര് വിളിച്ചാലും നിന്റെ പരീക്ഷണങ്ങളാണല്ലോ അല്ലാ. നിന്നോടല്ലാ ദിനങ്ങൾക്ക് വേവലാതി പറയാനില്ല അല്ലാ. ദീശുഫലങ്ങളെ അല്ലാ, ദീശുഫലങ്ങളെ അല്ലാ, ദീശുഫലങ്ങളെ അല്ലാ. ക്യാൻസർ നൽകല്ല അല്ലാ, അറ്റാക്ക് നൽകല്ല അല്ലാ, ബ്ലോക്ക് നൽകല്ല അല്ലാ, പെട്ടെന്നുള്ള മരണം നൽകല്ല അല്ലാ, അപകട മരണം നൽകല്ല അല്ലാ. അല്ലാഹുവേ ഭാര്യ മക്കൾ കുടുംബങ്ങൾ പൊട്ടിക്കരഞ്ഞ് വിലപിക്കുന്ന ഒരവസ്ഥയെ ഞങ്ങളെത്തിക്കല്ല അല്ലാ. ഞങ്ങളെ മക്കളെ തീമുകളാക്കല്ല അല്ലാ. ദീശുഫലങ്ങളെ അല്ലാ, വൈറസുകളെ നീ നശിപ്പിക്കണേ അല്ലാ, പകർച്ചവ്യാധികളെ തൊട്ട് കാക്കണേ യാ ഷാഫിയ അല്ലാ. അല്ലാഹുമ്മ യാ ഹഫീ, അല്ലാഹുമ്മ യാ ഹഫീ, നിന്റെ ഹഫ്ളു തരണേ അല്ലാ. മഹദൂബുമാരെ വറക്കത്തു കൊണ്ട് ഹഫ്ളു നൽകണേ അല്ലാ. മങ്കൂസ് മുരീദിന്റെ വറക്കത്തു കൊണ്ട് കാവൽ നൽകണേ അല്ലാ. ബദരീകളെ വറക്കത്തു കൊണ്ട് കാവൽ തരണേ അല്ലാ. ഒരു പകർച്ചവ്യാധിയും ഞങ്ങളെ രാജ്യത്ത് നീ നൽകല്ല അല്ലാ. ഞങ്ങളെ മക്കളിൽ നൽകല്ല അല്ലാ. മക്കളെ വിദ്യാഭ്യാസ രംഗത്ത് പോലും അല്ലാഹുവേ പകർച്ചവ്യാധിയിൽ ആശങ്കപ്പെട്ട് സ്കൂളുകൾ തുറക്കാൻ കഴിയാതെ, കോളേജുകൾ തുറക്കാൻ കഴിയാതെ, ജനസമൂഹങ്ങൾക്ക് ഒരുമിച്ച് കൂടാനുള്ള പ്രശ്നങ്ങൾ, ഭയപ്പാടുകൾ നീ നികത്തണേ അല്ലാ. നീ ഉന്മൂലനം ചെയ്യണേ അല്ലാ. നീ നിർമാർജനം ചെയ്യണേ അല്ലാ. സമാധാന അന്തരീക്ഷം വീണ്ടെടുത്ത് തരണേ അല്ലാ. ആയുരാരോഗ്യം നൽകണേ അല്ലാ. ആഫിയത്ത് നൽകണേ അല്ലാ. ദീനങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഉറപ്പേ ഞങ്ങൾക്ക് എല്ലാവർക്കും മക്ബൂലും മബ്റൂറുമായ മർദിയായ ഹജ്ജും മർസിയാറത്തിന് തൗഫീഖ് നൽകണേ അല്ലാ. ഈ വർഷം ഞങ്ങളും ഞങ്ങളെ കൂടെ ആശിച്ചവർ, പല സ്ഥലങ്ങളിൽ നിന്നും സ്വകാര്യമായും എല്ലാതെയും ഹജ്ജിന് പോകാൻ ആശിച്ചവർ, ഉറപ്പായ ദീനങ്ങൾക്ക് സലാമത്ത് നൽകണേ അല്ലാ. അതിന്റെ വഴികൾ നീ തുറന്നു തരണേ അല്ലാ. ഈ രാവിന്റെ വർക്കത്ത് കൊണ്ട് ഫതഹ് നൽകണേ അല്ലാ. പരാജയപ്പെടുത്തല്ല അല്ലാ. ഫദീഹത്താക്കല്ല അല്ലാ. നഷ്ടത്തിലാക്കല്ല അല്ലാ. കബൂലിയത്തിന്റെ മാർഗം തുറന്നു തരണേ അല്ലാ. ഞങ്ങൾ നിന്നിലേക്ക് കരമുയർത്തി ചോദിച്ച ഈ ചോദ്യങ്ങൾക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. മഹാന്മാരായ താജുൽ ഉലമ, നൂറുൽ ഉലമ, കുസൂണ്ണതകൾ, ത്വാഹിൽ ലഹദൽ നടക തുടങ്ങിയ മുഴുവൻ സാധാത്തുക്കളെ നേതാക്കന്മാർ, ഞങ്ങൾ മുൻകാല നേതാക്കന്മാർ, അല്ലാഹുവേ കല്ലട്ര ഹാജി അടക്കമുള്ള അവരുടെ കുടുംബങ്ങൾ, ഞങ്ങളെ കുടുംബങ്ങൾ, ബന്ധുമിത്രാദികൾ, അയ്യൂബ് ഖാൻ സാദി അടക്കമുള്ള ധാരാളം പണ്ഡിതന്മാർ, അല്ലാഹുവേ ആരെല്ലാം ഇസ്ദീൻ സഖാഫി അടക്കമുള്ള അങ്ങനെ എണ്ണിയാൽ തീരാത്ത നീണ്ട നരകൾ തന്നെയാ അല്ലാ. ഈ സദസ്സിൽ ഓരോരുത്തരും ആലിമീങ്ങളും സാധാരണക്കാരും, മരിച്ചുപോയാരെല്ലാം കരുതിയവർ, അവർക്കൊക്കെ ദറജ വർദ്ധിപ്പിക്കണേ അല്ലാ. ദറജേറ്റി കൊടുക്കണേ അല്ലാ. ഖബർ വിശാലമാക്കണേ അല്ലാ. യാ ഗഫാറു യാ അല്ലാ. ഈ വിശുദ്ധമായ അവസാനത്തെ പത്തിൽ ലൈലത്തുൽ ഖദ്ർ ആശിച്ചു വന്നവരാണ് അല്ലാ. സ്വർഗീയ കവാടം നീ തുറക്കുമെന്ന് നീ പഠിപ്പിച്ചു അല്ലാ. നരക കവാടം കൊട്ടി അടക്കപ്പെടുമെന്ന് നീ പഠിപ്പിച്ചു അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടുപോയ ഉപ്പാപ്പമാർ, ഉമ്മാമമാർ,
ഉപ്പമാർ ഉമ്മമാർ സഹോദരങ്ങൾ സഹോദരികൾ അയൽവാസികൾ ശിഷ്യന്മാർ ശരീകന്മാർ അല്ലാഹു ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ കുടുംബങ്ങളിൽപ്പെട്ട പലരും ഇന്ന് മൺമറയിലാണ്. ഈ കൂട്ടത്തിൽ ഒരുമിച്ചുകൂടി അവരുടെ രക്ഷിതാക്കൾ പലരും മാതാപിതാക്കളിൽ പലരും ഖബറിലാണ്. അവര് ഞങ്ങളെ പോറ്റാൻ ഒരുപാട് കഷ്ടപ്പെട്ടവരാണ്. ഞങ്ങൾക്കൊരു ഗ്ലാസ് വെള്ളം തരാൻ, ഞങ്ങൾക്കൊരു നേരത്തെ ഭക്ഷണം തരാൻ രാവും പകലും കഠിനാധ്വാനം ചെയ്തവരാണ്. ഞങ്ങളെ ശരീരത്തിന് അസുഖം പിടിച്ച സമയത്ത് എത്രയോ രാത്രികൾ ഞങ്ങൾക്ക് വേണ്ടി ഉറക്കമൊഴിച്ച് ഉമ്മ ബാപ്പമാർ പൊട്ടിക്കരഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്ത് ഞങ്ങളെ പോറ്റി വളർത്തിയവരോട് ഞങ്ങൾക്ക് കടപ്പാട് ഏറെയാണ്. ഞങ്ങളുടെ പക്വത കുറവ് കൊണ്ട് പലതും പറഞ്ഞു പോയെങ്കിൽ ഞങ്ങളുടെ പെരുമാറ്റങ്ങളിലും സ്വഭാവത്തിലും ബഹുമാനമുള്ള മാതാപിതാക്കളെ മനസ്സ് വേദനിച്ചു പോയെങ്കിൽ എല്ലാ തരുന്ന ഈ പത്തിൽ ഞങ്ങൾക്ക് മാതാപിതാക്കളെ തൊട്ടുതി പൊറുത്തു തരണം. സാധുക്കൾക്ക് നീ നിറചേറ്റ് കൊടുക്കണം റഹ്മാനേ, അവർക്ക് നീ പുറത്തു കൊടുക്കണം റഹ്മാനേ. മക്കളായ മരുമക്കളായ പേരമക്കളായ ഞങ്ങൾക്ക് അവർക്ക് വേണ്ടി ദുആ ചെയ്യാനല്ലാതെ ഞങ്ങൾക്ക് വേറൊന്നും തിരിച്ചു കൊടുക്കാൻ കയ്യിലില്ല റഹ്മാനേ. അവർക്ക് നീ ആദാബ് കൊടുക്കല്ലേ അല്ലാ. വല്ല സല്ലാത്തും ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ സെക്കൻഡ് വെച്ച് സ്വർഗം തുറന്നു കൊടുക്കണേ അല്ലാ, സ്വർഗത്തിന്റെ കവാടം തുറന്നു കൊടുക്കണേ അല്ലാ. നീ അവർക്ക് സ്വർഗത്തിന്റെ കവാടം തുറന്നു കൊടുക്കണേ അല്ലാ. ഈ സാധുക്കൾ ആമീന്റെ വർക്കത്തോണ്ട് സന്തോഷിപ്പിക്കണേ അല്ലാ. അവരെ കബറും അവരെ കബറുള്ള ഹാലും അവാലും ഞങ്ങൾക്കറിയില്ല, നീ സന്തോഷിപ്പിച്ചു കൊടുക്കണം ബ്രഹ്മാനെ. ആരെല്ലാം ഈ സദസ്സിൽ നിന്ന് കരുതിയവരുണ്ടോ സന്തോഷിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ഇതിൽ ഞങ്ങൾ അവസാന റമദാൻ ഞങ്ങളെ അവസാനരാവാക്കല്ല, അവസാന റമദാനാക്കല്ല, ധാരാളം റമദാനിന് സ്വാഗതം ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാഹുവേ. ഒറ്റയിട്ട രാത്രിയും ഞങ്ങൾക്ക് അറിയുന്നത് പോലെ ഞങ്ങൾ ദിക്ര് ചൊല്ലിയിട്ടുണ്ട്, ഞങ്ങൾക്ക് അറിയുന്നത് പോലെ ഞങ്ങൾ ഖുർആൻ ഓതിയിട്ടുണ്ട്, ഞങ്ങൾക്ക് കഴിയുന്നത് പോലെ ഓരോ രാവും സദഖ കൊടുത്തിട്ടുണ്ട്. ഏത് രാത്രിയാണ് നീ കനിഞ്ഞത് ഞങ്ങൾക്കറിയില്ല റഹ്മാനെ. സാധുക്കളായ ഞങ്ങളൊന്ന് പരിഗണിക്കണം റഹ്മാനെ. ഞങ്ങളായിക്കല്ലേ റഹ്മാനെ. ഈ ഒരുമിച്ചുകൂടിയ മുഅ്മിനീങ്ങളെ ഞങ്ങളോട് ദുആ കൊണ്ട് കടപ്പാടുള്ളവരെയും വസിയത്ത് ചെയ്തവരെയും നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ഞങ്ങളാക്കി വെച്ച് നന്നാക്കി തരണേ റഹ്മാനെ, ഞങ്ങളാക്കി വെച്ച് നന്നാക്കി തരണേ റഹ്മാനെ. ഈ വിശുദ്ധമാറായ റമദാൻ തുടങ്ങിയതിനു ശേഷം അല്ലാഹുവേ കാര്യമായി ഒന്നും ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഞങ്ങളെ ഓട്ടത്തിലും ഞങ്ങളെ നടത്തത്തിലും ഞങ്ങളെ യാത്രയിലും കൂടുതലൊന്നും ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കാത്ത കുറ്റബോധമുണ്ട് റബ്ബേ. ഉള്ളത് വർക്കത്താക്കി തരണേ റബ്ബേ. ഉള്ള അമലി നീ കബൂല് ചെയ്യണേ റബ്ബേ. പോരായ്മകൾ വന്നതിനെ നീ പരിഹരിച്ചു തരണേ റബ്ബേ. അല്ലാഹു വജ്അൽ ജംഅനാ ഹാദാ അംർഹൂ وتفرقنا من بعده تفرقا معصوما. اللهم اجعل هذا الشهر الشريف العظيم شاهدا لنا لا شاهدا علينا واجعله حجه لنا لا حجه علينا. اللهم اعتق رقابنا ورقاب ابائنا وامهاتنا واساتذتنا يا ارحم الراحمين. اللهم ان لك في كل ليله من ليالي شهر رمضان رقابا تعتقها بعفوك واجعل رقابنا من تلك الرقاب يا تواب يا وهاب. ربنا
ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لآبائنا وأمهاتنا وأساتذتنا يا غافر الذنبين وارحمنا وإياهم بأنواع رحمتك يا أرحم الراحمين وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين بفضله صلى الله على محمد عليه وسلم.